കുഞ്ഞോ ഡേ ഇതൊന്നും ശരിയാക്കിയെന്നേ. ഇത് വരുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പते गोपेश गोपिका कांता राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 16. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഇന്നലെ എന്താണ് നമ്മൾ വായിച്ചത്? അധ്യായം 15. അതെന്താണ് മനസ്സിലാക്കിയത് നമ്മള്? അധ്യായം ഏതായിരുന്നു? പുരുഷോത്തമ യോഗ. പുരുഷോത്തമ യോഗ. ഭഗവാൻ എന്തിനാണ് നമ്മൾ പുരുഷോത്തമ എന്ന് പറയുന്നത്? എന്തിനാണ്? എന്തുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്? ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്ക് അക്ഷരങ്ങൾക്ക് അതീതനുമായ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സർവശ്രേഷ്ഠനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ എന്ത് പറയും? ഭഗവാനെ നമ്മള് പുരുഷോത്തമ എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാൻ 5 ശ്ലോകങ്ങളിൽ എന്ത് പറഞ്ഞു? നമ്മുടെ ഈ ഭൗതിക ബന്ധങ്ങളെ എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? അറിയാൽ വൃക്ഷത്തിന്. അതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്? എന്താണ് അതിനെ പോഷിപ്പിക്കുന്നത്? ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് അറിയാൽ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു പരമമായ ശാശ്വതധാമം ആർക്കാണ് കിട്ടുക? 3, അതായത് മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം, ഇതിൽ നിന്ന് ഒഴിഞ്ഞ് ദോഷങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് അതെ അങ്ങനെ സുഖ ദുഃഖങ്ങളായ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് സമർപ്പണാബോധത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ആ ഉദരത്തിലുള്ള അഗ്നി ഏതാണ്? ഭഗവാൻ ആരാണ്? വൈശ്വാനര എന്ന അഗ്നിയാണ് ഭഗവാൻ. അതെ, വൈശ്വാനര എന്ന അഗ്നിയാണ് നമ്മുടെ ദഹന പ്രക്രിയ എല്ലാം നടക്കുന്നത് ആ ഭഗവാനിലൂടെയാണ്. ഭഗവാനാണ് ആ വൈശ്വാനര എന്ന അഗ്നിയാകുന്നു. പിന്നെ നമ്മളൊക്കെ ആരാണ്? ഭഗവാന്റെ 7ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? മമൈവാംശോ ജീവലോകേ. നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമാണ്, ശാശ്വതമാണ്, അവിനാശിയായ അംശങ്ങളാണ് ഭഗവാന്റെ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഭഗവാൻ എന്താ പറയുക? ഭഗവാനോട് ഒപ്പം നിൽക്കാനോ ഭഗവാനോട് സമം നിൽക്കാനോ ഭഗവാനിൽ നിന്ന് ഉത്കൃഷ്ടനായിട്ടോ ഒന്നും തന്നെ ഇല്ല. അതാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. പിന്നെ എന്താണ്? ദേവാസുര ഭാവങ്ങൾ, അതായത് ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ളതും ആയ സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്.
എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ദയവായി മ്യൂട്ട് ചെയ്യണേ. ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധി ജ്ഞാനായോഗ അവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യം അക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതൈഷു ലോലുപ്തം മാർദവം വീരചാപലം തേജഃ क्षमा धृतिः शौच द्रोहो नातिमानिताः भवन्ति सम्पदं दैवीम् अभिजातस्य भारत. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ എന്തോ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പിന്നെന്താ പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവങ്ങളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, പിന്നെ ബഹുമതിക്കുള്ള ആ എന്താ പറയാ വാഞ്ച ഇല്ലായ്മ, പിന്നെ ഇതെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്ക് ഉള്ള ഗുണങ്ങളാണ്. ഭഗവാൻ പറഞ്ഞപ്പോ ദൈവിക ആസുരിക ഗുണങ്ങളാണ്. അപ്പൊ ആദ്യം ഭഗവാൻ പറയണ ദൈവിക ഗുണങ്ങൾ എന്തൊക്കെയാ എന്നുള്ളത് ഭഗവാൻ പറയണം. അതായത് എന്താണ് സംശുദ്ധി, പിന്നെ അവർക്ക് ദാനം കൊടുക്കുന്ന ആ ശീലം ഉണ്ടായിരിക്കും, പിന്നെ അവർക്ക് ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കും, യജ്ഞങ്ങൾ അനുഷ്ഠിക്കും, വേദ പഠനങ്ങൾ ചെയ്യും, അഹിംസ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് മാത്രമല്ല, മാനസികമായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുന്നതും അഹിംസയാണ്. പിന്നെ സത്യം പറയുന്നത്, പിന്നെ ക്രോധമില്ലായ്മ, ത്യാഗം ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരിക്കും, ശാന്തി ഉണ്ടായിരിക്കും, പരദൂഷണത്തിൽ വെറുപ്പ്. കാരണം എന്താന്ന് പറയുക, പരദൂഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോസിപ്പ് എന്ന് പറയില്ലേ, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ വെറുതെ സംസാരിക്കുന്നത്. അതിപ്പോ അവരിപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പരസ്പരം പരദൂഷണം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, അവരുടെ കർമ്മം കൂടി നമ്മൾ ആ കർമ്മത്തിലെ ഒരു ഭാഗം നമ്മളും കൂടി എടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പരദൂഷണം ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, ആ കർമ്മത്തിന്റെ ഫലം നമുക്കും കൂടി ഒരു പങ്ക് കിട്ടുകയാണ്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ കർമ്മ ബാധ്യത കൂടുതലാണ്. അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. അങ്ങനെയാണ് പറയുന്നത്. പിന്നെ വെറുപ്പ്, പിന്നെ പരദൂഷണത്തിൽ വെറുപ്പുണ്ടായിരിക്കും, അതായത് അത് ചെയ്യില്ല അവര്. സർവ്വജീവികളോടും കാരുണ്യം ഉണ്ടായിരിക്കും. പിന്നെ ലോഭമില്ലായ്മ, അതായത് ലോഭം എന്ന് പറഞ്ഞതാണ് ഒരുപാട് മോഹം, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇനിയും വേണം എന്നുള്ള ആ ഒരു അത്യാഗ്രഹം ഉണ്ടായിരിക്കില്ല. മൃദുല സ്വഭാവം ഉണ്ടായിരിക്കും, വിനയം ഉണ്ടായിരിക്കും. അതായത് വലിയവർ എന്താ പറയാ, വയസ്സിൽ മുതിർന്നവരെ കാണുമ്പോൾ, ഗുരുക്കന്മാരെ കാണുമ്പോൾ, എല്ലാവരെയും കാണുമ്പോൾ എന്താ വിനയം ഉണ്ടായിരിക്കും. ആ സ്വാഭാവികമായിട്ടുള്ള ഒരു ഗുണമാണ്. പിന്നെ സ്ഥിര നിശ്ചയം, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് സ്ഥിരത ഉണ്ടായിരിക്കും. തേജസ്, ക്ഷമ ഉണ്ടായിരിക്കും. ഏറ്റവും വലിയ വേണ്ടുന്ന ഒരു ഗുണമാണ് ക്ഷമ. പിന്നെ ധൈര്യം, ശൗചം എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടുള്ള ആ ശൗചം അവർക്ക് ഉണ്ടായിരിക്കും. പിന്നെ പിന്നെ ബഹുമതിക്കുള്ള ആ വാഞ്ച ഇല്ലായ്മ. അപ്പൊ ഒരാൾ നമ്മളെ അംഗീകരിക്കണം, ഒരാൾ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആ ബഹുമാനിക്കപ്പെടാൻ ഉള്ള ആ ഒരു വ്യഗ്രത അവര് കാണിക്കില്ല. പിന്നെ എന്താ പറയാ, പിന്നെ ഇതെല്ലാമാണ് ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികമായിട്ടുള്ളവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ. അപ്പൊ ഇത് ദൈവിക ഗുണങ്ങളാണ്. ഇപ്പൊ പറഞ്ഞതെല്ലാം ഭഗവാൻ എന്താണ്, ദൈവിക ഗുണങ്ങളുള്ള ആൾക്കാരുടെ സ്വഭാവമാണ്. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ഇനി ആസുരിക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദംഭോ ദർപ്പാഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. ഇതൊക്കെയാണ് ആസുര ഗുണം. അതായത് ഗർവം ഉണ്ടായിരിക്കും, അഹങ്കാരം ഉണ്ടായിരിക്കും, പിന്നെ അഭിമാനം ഉണ്ടായിരിക്കും. അതായത് ഞാൻ എന്റെ എന്നുള്ള ആ ഒരു അഭിമാനം അവർക്കുണ്ടായിരിക്കും. ക്രോധം, ദേഷ്യം വരലുണ്ടായിരിക്കും. പാരുഷ്യം എന്ന് പറഞ്ഞാൽ കഠിനമായ വാക്കുകൾ, അതായത് കരുണയില്ലാത്ത വാക്കുകൾ. മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് കരുണ ഇല്ലാതെ സംസാരിക്കുന്ന ആ സ്വഭാവക്കാരുണ്ട് അല്ലെ, അതാണ് പാരുഷ്യം. പിന്നെ അജ്ഞാനം, ആ അജ്ഞാനമാണ് അവരുടെ ഏറ്റവും വലിയ പ്രാധാന്യമായിട്ടുള്ള ഒരു ഗുണം. എന്ന് അജ്ഞാനം, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ഇതൊക്കെയാണ് ആസുര ഗുണങ്ങൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് ഈ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, ഇതായത്
നരകത്തിലേക്ക്, അതായത് നരകത്തിലേക്കുള്ള രാജവീതിയെ നമ്മൾ ഒരുക്കുകയാണ്. ഈ സ്വഭാവങ്ങൾ നമുക്കുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആ രാജവീതിയെ ഒരുക്കുകയാണ്. എവിടേക്ക്? നരകത്തിലേക്കുള്ള രാജവീതി. പിന്നെ ചിലർക്ക് എന്താണ്, കുറച്ച് സമ്പാദ്യം ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമ്പാദ്യമോ അല്ലെങ്കിൽ അവർക്ക് സമ്പത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എന്താ അവർ ചെയ്യുക? അവരിതിനെ ആഡംബരം, അതായത് പ്രദർശിപ്പിക്കുക. അവര് ആ ഷോ ഓഫ് എന്ന് നമ്മൾ പറയില്ല, അത് എന്താ പറയാ, പ്രദർശിപ്പിക്കുക. അവർക്കുള്ളത് എന്താണോ അതിനെ അത് പ്രദർശിപ്പിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക, എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ആദരവിന് അവർക്ക് അർഹത ഉണ്ടായിരിക്കില്ല, പക്ഷെ അതൊരു പ്രതീക്ഷിക്കും. ആ ബഹുമാനിക്കപ്പെടാനും ആദരിക്കപ്പെടാനും ഒക്കെ അവര് അർഹത ഇല്ലെങ്കിലും അവർ അത് ആഗ്രഹിക്കും. ഇങ്ങനെയുള്ള നിസ്സാര പിന്നെ ദേഷ്യം, ഭഗവാൻ പറയുന്നു ക്രോധം എന്ന് പറഞ്ഞ ദേഷ്യം. അപ്പൊ നിസ്സാര കാര്യങ്ങൾ പോലും അവരെ പ്രകോപിക്കും. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതാണ് ആത്മനിയന്ത്രണം ഇല്ലാത്ത ആൾക്കാരായിരിക്കും. പിന്നെ അവർക്ക് ഉപയോഗിക്കുന്ന വാക്കുകൾ കർക്കശമായ വാക്കുകൾ, മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്നുണ്ടോ, അവർക്ക് അത് വിഷമം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അവർ ചിന്തിക്കാറില്ല. അതാണ് ഈ എന്താ പറയാ ആസുര സ്വഭാവക്കാർക്കുള്ള ഒരു പ്രത്യേകത. ഇതൊക്കെ എന്താ പറയാ, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു ബുദ്ധി അവർക്ക് ഉണ്ടായിരിക്കില്ല. അവർക്ക് ആ തീരുമാനം എടുക്കാനും പറ്റില്ല. ഏത് നല്ലത് നന്നല്ലാത്തത് ഏതാണ്, പിന്നെ ചെയ്യണോ വേണ്ടേ എന്നുള്ള ആ തീരുമാനം ഒന്നും എടുക്കാൻ അവരെ കൊണ്ട് കഴിയില്ലായിരിക്കും. ദൈവീ സമ്പദ വിമോക്ഷായ നിബന്ധായ സുരീമത മാ ശുചി സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധനങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവീക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അവിടെ ഭഗവാൻ എന്താ അർജുനോട് പറയണേ? അർജുനനാണ് എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം അർജുനോട്, നീ ദൈവീക ഗുണങ്ങളോടെ പിറന്നവനാണ്. അർജുനൻ എങ്ങനെയുള്ള ഗുണമാണ്? ദൈവീക ഗുണമാണ്. അതുകൊണ്ട് നീ പേടിക്കണ്ട. അഭൗതിക ഗുണങ്ങൾ, ആ അഭൗതിക ഗുണങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ആസുരി ഗുണങ്ങൾ, അത് അഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ എന്താണ്? ദൈവീ ഗുണങ്ങളാണ്. അതൊക്കെ എന്താണ്? മുക്തിക്കുള്ള സാധനങ്ങളാണ്. ഏത്? നമ്മൾ പറഞ്ഞു, അവർക്ക് ദയ ഉണ്ടായിരിക്കും, കരുണ ഉണ്ടായിരിക്കും, വിനയം ഉണ്ടായിരിക്കും, ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കും. അതൊക്കെ എന്താണ്? അഭൗതികമായിട്ടുള്ള ഗുണങ്ങളാണ്, അവർക്ക് മുക്തി സാധനങ്ങളാണ്. നേരെ മറിച്ച് നമ്മളിപ്പോ പറഞ്ഞു, ഗർവം ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, പാരുഷ്യം ഉണ്ടാവും. അതൊക്കെ എന്താണ്? ദേഷ്യം, ക്രോധം, അതൊക്കെ എന്താണ്? ആസുര ഗുണങ്ങൾ. അതൊക്കെ എന്താണ്? ബന്ധന കാരണങ്ങളാകുന്നു എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താണ്? ദുര്യോധനൻ ഏതിന്റെ ഉദാഹരണമാണ്? ആസുരി ഗുണമാണ് ദുര്യോധനൻ ഉണ്ടായിരുന്നത്. പക്ഷെ നേരെ മറിച്ച് അർജുനൻ എന്തായിരുന്നു? യുദ്ധത്തിന് വിസമ്മതിച്ചുകൊണ്ട് അർജുനൻ തളർന്നിരിക്കുക തേരില്ല, അല്ലെ? എന്തുകൊണ്ടാണ്? അർജുനൻ ദുർബലനായതുകൊണ്ടല്ല, അർജുനൻ നല്ല ഗുണങ്ങളുടെ ഉടമസ്ഥനായതുകൊണ്ടാണ് യുദ്ധം അത് ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഭഗവാൻ അതാ പറയുന്നത്, എന്താണ്? അർജുനൻ ദൈവിക ഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ശത്രുവിന്റെ നേരെ അമ്പെയ്യുക എന്നുള്ളത് ഒരു ദിവ്യമായ കാര്യമാണ്. ആ ദിവ്യമായ ഒരു കാര്യം അർജുനൻ ചെയ്യാതിരിക്കുമ്പോൾ എന്തായിരിക്കും? അത് ആസുരിക ഗുണമാകും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂന്ന്. കാരണം ക്ഷത്രിയന്റെ ധർമ്മബാധ്യത എന്താണ്? ധാർമ്മിക ബാധ്യത യുദ്ധം ചെയ്യല്. അപ്പൊ അർജുനൻ ഒരുപക്ഷെ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിക്കുമ്പോൾ അത് ആസുരി സ്വഭാവമാണ്. കാരണം യുദ്ധം ചെയ്യണം, കാരണം അവിടെ അധർമ്മം ജയിക്കാൻ പാടില്ല. അധർമ്മം ജയിക്കരുത്. ജയം എന്തിനാണ് വേണ്ടത്? ധർമ്മത്തിനാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്തില്ലെങ്കിൽ അതെന്താവും? ആസുരി സ്വഭാവമാവും. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ദ്വൗ ഭൂത സർഗോ ലോകേസ്മിൻ ദൈവാസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടും. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ഞാൻ ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഇപ്പൊ ഞാൻ ഇത്രയും നേരം എന്താണ് ആ ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞു, ഇനിയിപ്പോ നമുക്ക് ആസുര ഗുണങ്ങളെ കുറിച്ച് പറയാമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ ലോകത്ത് എന്താണ്? രണ്ട് ഗുണങ്ങൾ, രണ്ട് തരം ആൾക്കാരാണ്. ഒന്നുകിൽ നമ്മൾ എന്താണ്? ദൈവിക ഗുണത്തിൽപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആസുര ഗുണത്തിൽപ്പെടും. അപ്പൊ അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഏതിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് എന്ന്. കാരണം എന്താന്ന് വെച്ചാൽ, ജൈവിക ഗുണങ്ങളുള്ളവർ എന്താണ്? നിയന്ത്രിത ജീവിതം അവര് ജീവിക്കുന്നു. അവര് എന്താ പറയാ, ആധികാരികമായ ധർമ്മഗ്രന്ഥങ്ങളുടെ ആ അടിസ്ഥാനത്തിലാണ് അവരുടെ ഓരോ പ്രവൃത്തികളും ഉണ്ടായിരിക്കുക. അവര് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരല്ല. നമുക്കറിയാലോ, തമോ ഗുണത്തിൽ എന്താണ്? അവർ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് എന്താണ് ഗുണങ്ങളുള്ളത്? ആസുരി ഗുണങ്ങളാണ് അവർക്കുള്ളത്. അപ്പൊ അതാണ് പറയുന്നത്. പിന്നെ ഈ ദേവന്മാരും അസുരന്മാരും ഭഗവാൻ പറഞ്ഞില്ലേ, ഇപ്പൊ രണ്ട് ഗുണത്തിൽ പെടും. ഒന്നുകിൽ ദേവന്മാരുടെ ഗുണത്തിൽ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ആസുര ഗുണത്തിൽ ഉണ്ടാവും. അപ്പൊ ആരാണ് ഇപ്പൊ ഈ കശ്യപ പ്രജാപതി എന്ന് പറഞ്ഞാൽ, ഈ കശ്യപൻ ആരായിരുന്നു? കശ്യപൻ ബ്രഹ്മാവിന്റെ മോനായിരുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയാ, കശ്യപന് രണ്ട് ഭാര്യമാരാണ്. അതായത് ദിതി, അദിതി എന്നുള്ള രണ്ട് ഭാര്യമാരുണ്ട്. ആ ദിതിയിൽ ഉണ്ടാകുന്നതെല്ലാവരും എന്താണ്?
അസുരന്മാരായിരുന്നു. പിന്നെ കശ്യപന്റെ അതിഥി എന്നുള്ള ഭാര്യയിൽ നിന്ന് ഉണ്ടാകുന്നത് എല്ലാവരും ദേവന്മാരായിരുന്നു. അപ്പൊ അങ്ങനെ ദേവന്മാരുടെ അമ്മയാണ് ദിതി. പിന്നെ എന്താ പറയാ, ദേവന്മാരുടെ അമ്മ അതിഥി, അസുരന്മാരുടെ അമ്മ ദിതിയാണ്. അപ്പൊ അങ്ങനെയാണ് രണ്ടുപേർ. അതാണ് പറയുന്നത് ഭഗവാൻ രണ്ട് ഗുണത്തിൽ പെടും. ഒന്നുകിൽ നമ്മൾ ദൈവത്തിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ആസുരി ഗുണങ്ങളിൽ നമ്മൾ ഉണ്ടായിരിക്കും എന്ന് ഭഗവാൻ പറയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കുണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയണേ, അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ഈ ആസുരി ഗുണങ്ങൾക്ക് അവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് നമ്മൾ പറഞ്ഞില്ല, അവർക്ക് എന്താ പറയാ, ശരിയായ അവർ ആ ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഒരു ഗുരു ഉണ്ടായിരിക്കില്ല, ഗുരുവിനെ അവർ സ്വീകരിക്കില്ല. അപ്പൊ അവർക്ക് ആ വിശുദ്ധിയോ സത്യസന്ധതയോ ഇതൊന്നും തന്നെ അവർക്ക് ഉണ്ടാവില്ല. ബാഹ്യമായ എന്താ പറയാ, ബാഹ്യമായ ആന്തരികമായ ശുചിത്വം അവർ പാലിക്കില്ല. നമുക്കറിയാം ബാഹ്യമായ ശുചിത്വം എന്ന് പറഞ്ഞാല് നമ്മൾ കാലത്ത് എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, നമ്മൾ കുളിക്കുന്നു, നമ്മൾ ദേഹത്തെ ശുദ്ധീകരിക്കുന്നു നമ്മളല്ലേ. അതേപോലെ ആന്തരിക ശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നു, ഹരിനാമ ജപം ചെയ്യുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ഓർക്കുന്നു, സ്മരിക്കുന്നു. നമ്മൾ ആ ഭഗവാന്റെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ആന്തരിക ശുദ്ധി. അപ്പൊ ഇതൊന്നും അവർക്ക് അറിയില്ല. എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല, ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊന്നും തന്നെ പ്രവർത്തിക്കാൻ അറിഞ്ഞുകൂടാ. അസത്യം പ്രതിഷ്ഠം തേ ജഗദാഹുർ നിരീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാന രഹിതവുമാണെന്ന് എന്താ പറയാ, അതിന് നിയന്താവായി ഈ ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ അവരെന്താ പറയുന്നത്, ഈ പ്രപഞ്ചം എങ്ങനെയാണ്, അസത്യമാണ്, അത് നശ്വരമായിട്ടുള്ള പ്രപഞ്ചമാണ്, ഇത് അസത്യമാണ്, ഇതിനൊന്നും ഇതിന് അടിസ്ഥാനം ഒന്നും തന്നെ ഇല്ല, പിന്നെ ഇതിനെ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ ഭൗതിക പ്രകൃതിയെ അവർക്ക് എത്ര പറ്റുമോ അത്ര ആസ്വദിക്കാനുള്ളതാണ്. അത് നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടായതാണ്. അത് അവരെന്താ വിചാരിക്കും, ഇതിന്റെ പിന്നിൽ ഒരാളുണ്ട്, ഇതിന്റെ എന്താ പറയുക, സൃഷ്ടകർത്താവ് ഒരാളുണ്ട്, ഈശ്വരനുണ്ട്, പരമനിയന്താവായിട്ട് ഈശ്വരനുണ്ട് എന്ന് അവർ വിചാരിക്കില്ല. അവരെന്താ വിചാരിക്കുക, ഇത് വെറും ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാമമല്ലാതെ മറ്റൊന്നും തന്നെ കാരണമായിട്ടില്ലെന്നും ആണ് അവര് പറയുന്നത്. അപ്പോ കാമം മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിക്ക് ഒരു ഉൽപ്പത്തിക്ക് കാരണം എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അതല്ലാതെ അതിനപ്പുറത്ത് അവർക്കൊന്നും തന്നെ ചിന്തിക്കാൻ കഴിയില്ല. പിന്നെ അവർക്ക് ഈ ജഡപദാർത്ഥവും ജീവാത്മാവും തമ്മിലുള്ള ആ വ്യത്യാസങ്ങൾ അറിയില്ല. ഭഗവാൻ പറയുന്നു 10ാമത്തെ അധ്യായത്തിൽ, ഈ ഭൗതിക പ്രകൃതി എന്റെ നിരീക്ഷണത്തിലാണ്, ഞാൻ പറയുന്നതനുസരിച്ച് ആ മായാശക്തി, ഭഗവാന്റെ ആ മായാദേവി എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അത് വിചാരിക്കില്ല. ഇവർക്ക് ആ ഈശ്വരനിലെ വിശ്വാസം ഉണ്ടായിരിക്കില്ല. അവരുടെ ആസുര സ്വഭാവം കാരണം അവർക്ക് ഭഗവാൻ ഉണ്ട്, ഇതിന്റെ പിന്നില് ഇതെല്ലാം ഭഗവാന്റെ ആ ആജ്ഞ അനുസാരം നടക്കുന്നതാണെന്നോ, ഭൗതിക പ്രകൃതിയും ജഡവസ്തുക്കളും ജീവനും തമ്മിൽ വ്യത്യാസം എന്താണ്, അതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ ഇതൊക്കെ ഉത്പത്തി എങ്ങനെയാ അവർ വിചാരിക്കുന്നത്, ഭൗതിക പദാർത്ഥങ്ങളുടെ സമ്മിശ്രം കൊണ്ട് ഉണ്ടായ ആ സംഭവമാണ് ഈ ഭൗതിക പ്രകൃതി എന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ആത്മാവിനെ കുറിച്ച് അവർ ഒട്ടും തന്നെ ബോധവാനായിരിക്കില്ല. അവർക്ക് ഒട്ടും തന്നെ ആത്മാവിനെ കുറിച്ച് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. കാരണം അവർക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട് എന്നുള്ളത് അവര് സ്വയം ചിന്തിക്കുന്നില്ല. മറ്റൊരാൾ പറയുമ്പോൾ അത് കേൾക്കാനും അവർ വിശ്വസിക്കാനും തയ്യാറാകില്ല. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇത് വെറും കാമം കൊണ്ട് എന്താ പറയാ, ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്, വെറും കാമമാണെന്ന് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും അവര്. ഏതാം ദൃഷ്ടിം അവിഷ്ടഭ്യ നഷ്ടാത്മനോ അല്പബുദ്ധയഃ പ്രഭാവന്തി ഉഗ്രകർമ്മണഃ ക്ഷയായ ജഗതോ അഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഉഗ്രകർമ്മ എന്ന് പറഞ്ഞാൽ ദുരിതപൂർണമായ കർമ്മങ്ങൾ. ഉഗ്രകർമ്മം എന്ന് പറഞ്ഞാൽ ദുരിതപൂർണമായ കർമ്മങ്ങൾ അല്ലെങ്കിൽ കൊടും ക്രിയകളാണ് ഇതിനെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നവര്, ഇവർക്ക് എന്താണ്, ഇവരുടെ നിഗമങ്ങൾ എന്താണോ അതിനെ മാത്രം അവർ പിന്തുടർന്ന് അവർ സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരായ ആൾക്കാരാണ് ഇവര്. അവർക്ക് എന്താണ്, ഇവര് അല്പബുദ്ധികളാണ്. ഇവര് എന്താ പറയാ, ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഇവർ ഏർപ്പെടുന്നു. അതാ പറയുന്നത്, അവരെ കൊണ്ട് അവർക്കും ഉപയോഗം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉപയോഗം ഉണ്ടാവില്ല. അവർ മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും എല്ലാം നാശം സംഭവിക്കുന്ന ആ ഒരു പ്രവൃത്തികളിലാണ് അവർ ഏർപ്പെടുന്നത്. അതാണ് ഉഗ്രകർമ്മ എന്ന് പറയുന്നത്, നമ്മൾ കൊടും ക്രിയ അല്ലെങ്കിൽ ദുരിതപൂർണമായ ക്രിയകള്. പിന്നെ ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഭഗവാൻ എന്താ പറയാ, പരോക്ഷമായി എന്താ പറയാ 5000 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു. അതായത് ഇവര് വിചാരിക്കുന്നത് എന്താ, ആധുനികമായ കണ്ടുപിടുത്തങ്ങൾ, ഇപ്പോ അണ്വായുധം, അവര് ആധുനികമായ എന്ത് നേട്ടങ്ങളും കണ്ടുപിടുത്തങ്ങളും അവരൊക്കെ എന്താ വിചാരിക്കുന്നത്, നമ്മുടെ മാനവ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പൊ അവര്
ആധുനികമായി കണ്ടുപിടുത്തം എന്താണ്? അണ്വായുധം അല്ലെ. അണ്വായുധം കൊണ്ട് എന്താ ഉപയോഗം? ആർക്ക് എന്താ ഉപയോഗം? ഒന്നുമില്ല. യുദ്ധം നടക്കുമ്പോ എന്താണ് അത് എന്താ പറയാ സർവനാശത്തിന് കാരണമാകുന്നതാണ് ഈ അണ്വായുധം. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അവര് കൊടും ക്രിയകളിൽ ഏർപ്പെടും എന്ന് ഉദ്ദേശിക്കുന്ന ഭഗവാൻ നേരത്തെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഭഗവാൻ എന്താ പറയാ പരോക്ഷമായി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ഇതിനെക്കുറിച്ച്. അതാണ് ഈ ആസുരിക സ്വഭാവികൾ എന്താണ് അണ്വായുധങ്ങൾ ഇങ്ങനെ ആധുനിക നേട്ടങ്ങളൊക്കെ അവര് വിചാരിക്കുന്നത് നമ്മുടെ മനുഷ്യ സമുദായത്തെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകും, അതാണ് നമ്മുടെ ആ ഒരു അഡ്വാൻസ്മെന്റ് എന്ന് അവർ ചിന്തിക്കും. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ അത് എല്ലാവരുടെയും സർവനാശത്തിന് കാരണമാകും. ഭൗതികങ്ങളായ എന്ത് കണ്ടുപിടുത്തവും മനുഷ്യകുലത്തിന് അത് നല്ലതല്ല. അത് എന്താ പറയുക, അവരുടെ വിചാരം നല്ലതാണെന്ന്. പക്ഷെ നമ്മൾ ആധ്യാത്മികമായിട്ട് നമ്മൾ നേട്ടങ്ങളിൽ നമുക്ക് മാത്രം മുന്നോട്ട് പോകാൻ പറ്റും, മാനവ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ഈ നശ്വരമായിട്ടുള്ള ഇങ്ങനെ പരസ്പരം എല്ലാവരും യുദ്ധം നടക്കുമ്പോൾ എന്താ സംഭവിക്കണേ? യുദ്ധം നടക്കുമ്പോൾ അനാവശ്യമായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കും. പക്ഷെ ഇത് ആവശ്യമില്ലാത്ത ഭൗതികമായ കണ്ടുപിടുത്തങ്ങളാണ് ഈ അണ്വായുധവും അതൊക്കെ. എന്താ സംഭവിക്കുന്നത്? അത് മാനവ സമുദായത്തെ മുന്നോട്ടല്ല പിന്നോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാ മദാൻവിതാഹ മോഹാത് ഗൃഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തെ അശുചിവൃതാഹ. അടക്കാനാവത്ത കാമം പിന്നെന്താണ്? പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുരി സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇപ്പൊ നമുക്ക് ധൃതരാഷ്ട്രനെ അറിയാലേ. ധൃതരാഷ്ട്രൻ എന്താ ചെയ്തത്? അവർക്ക് ഒരുപാട് മോഹം അല്ലെ, അടക്കാനാവാത്ത കാമം. എന്താണ്? എന്റെ മക്കള് മാമക്ക എന്ന് പറയല്ലേ, എന്റെ മക്കൾക്ക് രാജ്യം കിട്ടണം, അവര് രാജാവാവണം. ആര്? ദുര്യോധനൻ രാജാവാവണം. സ്വന്തം അനിയന്റെ മക്കളായിരുന്നു പാണ്ഡവന്മാർ, അവരെ പോലും മാനിക്കാതെ അവർക്കൊന്നും തന്നെ കൊടുക്കാതെ അവര് വനവാസത്തിലൊക്കെ അയച്ച് അങ്ങനെയൊക്കെ ഒരു ക്രൂരതയ്ക്ക് മകൻ ചെയ്യുന്ന എല്ലാ ക്രൂരതയ്ക്കും കൂട്ടു നിൽക്കുന്നതാണ് ധൃതരാഷ്ട്ര ചെയ്യുന്ന തെറ്റല്ലേ. അപ്പൊ ആ ലക്ഷണങ്ങളാണ്. അതായത് കാമം പൂണ്ടും ദംഭം ദുരഭിമാനമാണ്. കണ്ണില്ലെങ്കിലും മറ്റോ എന്താ പറയാ മകനെ നേർവഴിക്ക് നയിക്കാൻ ധൃതരാഷ്ട്രക്ക് കഴിഞ്ഞില്ല. അപ്പൊ അതാണ് പറയുന്നത്, എന്നിവയിൽ മുഴുകി അവർ വ്യാമോഹിതരാണ്. പുത്രവ്യാമോഹം നമ്മൾ പറയില്ലേ, അതാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് ഭൗതികമായി നമ്മുടെ ആ ഗൃഹസ്ഥാശ്രമത്തിലാവുമ്പോഴും നമുക്ക് പുത്രവാത്സല്യം വേണം, ആവശ്യത്തിന് വേണം. പക്ഷെ മക്കള് തെറ്റിയുമ്പോഴും നമ്മൾ അതിനെ കൂട്ടു നിൽക്കുമ്പോൾ അത് വ്യാമോഹമായി തീരും. അതാണ് വാത്സല്യം വ്യാമോഹമായിക്കൂടാ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ അവർ തെറ്റിയുമ്പോൾ അവരെ നമ്മൾ നേർവഴിക്ക് കൊണ്ടുവരണം. അറ്റ്ലീസ്റ്റ് നമ്മൾ പറയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അത് ധർമ്മമല്ല. ഒരു അച്ഛൻ അമ്മ എന്ന ആ ഒരു കടമ നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. അവർ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ്. പറഞ്ഞു കൊടുക്കണം എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്നുള്ളത്. അതാണ് പറഞ്ഞത്. അപ്പൊ എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായി ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടർ. അവർക്ക് എന്താണ് എന്താ പറയാ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം എന്താണ് ശാശ്വതമായ കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് അത് വേണ്ട. ഈ നശ്വരമായ ഭൗതിക ആ പ്രപഞ്ചത്തിലെ ആ ഒരു വ്യാമോഹ അവർ പെട്ടെന്താണ് അവർ അതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങളാണ് അവര് ചെയ്തു വരുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അവർക്ക് ഒരിക്കലും തൃപ്തി വരാത്ത അടക്കാനാവാത്ത വ്യാമോഹങ്ങളാണ് അവർക്ക്. അതുകൊണ്ടാണ് കുറെ സമ്പാദിക്കണം, കുറെ എന്താ പറയാ ധനസമ്പാദനവും ലൈംഗിക ആസക്തി, ഇതിനൊക്കെ മാത്രമാണ് അവർക്ക് ആകർഷണം ഉണ്ടായിരിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഇത് സതീദേവിയുടെ കഥ. നമുക്ക് ലാസ്റ്റ് പറയാം. ചിന്താമപരിമേയം ച പ്രളയാന്താമുപാശ്രിതാഃ കാമോപഭോഗപരമാ ഏതാവദിതി നിശ്ചിതാഃ ആശാപാശശതൈർബദ്ധാ കാമക്രോധപരായണാഃ ഹീഹന്തെ കാമഭോഗാർത്ഥ മന്യായേനാർത്ഥ സഞ്ചയൻ. ഇന്ദ്രിയ സന്തർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. പിന്നെ അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കൂടേണ്ടതായും വരുന്നു. അനേക ആയിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇവിടെ വീണ്ടും ഭഗവാൻ എന്താ പറയണേ? അവർക്ക് ഇന്ദ്രിയ ഭോഗാസക്തി, അത് മാത്രമാണ് അവരുടെ ജീവിത ലക്ഷ്യം. അതായത് ഈ ഭൗതിക പ്രകൃതി എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി ഉണ്ടായതാണ്, അതുകൊണ്ട് ഞാൻ എന്റെ ഈ ഒരു ജന്മം അതിന് എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ, അനുഭവിക്കാൻ പറ്റുമോ, സുഖിക്കാൻ പറ്റുമോ അത്രയും ഞാൻ സുഖിക്കണം എന്നുള്ള ആ സ്വാർത്ഥ മനോഭാവത്തോടെ അവർക്ക് എന്താണ് ധനം സമ്പാദിക്കണം. ഇനിയും എന്താ പറയാ ആ ധനത്തെ വാരി കൂട്ടി ശേഖരിച്ചു വെക്കണം. കാരണം അത് ആ ഒരു സ്വാർത്ഥ മനോഭാവമാണ്. അവർ ഒട്ടും ചിന്തിക്കുന്നില്ല ഇതിന്റെ പിന്നിൽ ഒരു ഈശ്വരനുണ്ട്, അവനാണ് നിയന്താവ്, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ഒരുപാട് ധനം എന്താ പറയാ കൂട്ടി വെക്കുന്ന ആ സ്വഭാവം, ഇന്ദ്രിയ ഭോഗങ്ങൾക്കുള്ള ആ ഒരു എന്താ പറയാ അമിതമായ ആസക്തി, അത് ഇപ്പൊ ആകാംക്ഷിയായിട്ട് ആ ധനത്തെ നേടാൻ വേണ്ടി അവർ ഏത് വഴിയും സ്വീകരിക്കും. അവർ ആലോചിക്കുന്നില്ല ഇത് ധർമ്മമാണോ ഞാൻ ചെയ്യുന്നത്, അധർമ്മമാണോ, അതൊന്നും അവർ
ചിന്തിക്കേണ്ട, ആരെയും പേടിക്കാനില്ല, ഈശ്വരനെ പേടിക്കാനില്ല അവർക്ക്. അവർക്ക് എന്താണ് ചിന്ത? എനിക്ക് എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കണം. അപ്പൊ പിന്നെ അവർ വിചാരിക്കുന്നില്ല ഈ ഇഹലോകത്തിൽ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് അടുത്ത എനിക്കൊരു ജന്മം കിട്ടും, ഞാൻ വീണ്ടും ജനിക്കുന്നു, അതായത് എന്റെ മരണശേഷം വീണ്ടും എനിക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും, പുനർജന്മമുണ്ട്, നരക ലോകങ്ങളുണ്ട്, ഇതൊന്നും തന്നെ അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. അവർ ചെയ്യുന്ന ഇപ്പോഴത്തെ ആ തെറ്റുകൾക്ക് അടുത്ത ജന്മം എനിക്ക് അനുഭവിക്കേണ്ടി വരും എന്നൊന്നും അവര് ചിന്തിക്കാറില്ല. അവരെന്താ വിചാരിക്കുക? അവർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ആ സുഖഭോഗങ്ങളെ അനുഭവിക്കണമെന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർ അല്പബുദ്ധികളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അസുര സ്വഭാവികൾ അവർ ആയിത്തീരുന്നത്. അപ്പൊ ശരിക്കും നടന്ന സംഭവം എന്താ വെച്ചാല്, ഒരു ധനികനായ ഒരു വ്യക്തി ഒരുപാട് ധനം സമ്പാദിച്ചു. ഇനിയും ആ ആഗ്രഹം നിൽക്കില്ല. നമുക്ക് ആ ഒരു ഭ്രാന്ത് കയറിയ തലയിൽ പിന്നെ നമ്മൾ അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കും, ഇനിയും എന്നുള്ള ആ ഒരു ഭ്രാന്ത്. പിന്നെ ഇദ്ദേഹം ഒരുപാട് ധനം സമ്പാദിച്ചു വെച്ചതിന് ശേഷം ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിന് എന്താ പറ്റുന്ന, ഒരു അസുഖം മൂലം അദ്ദേഹം ഹോസ്പിറ്റലൈസ് ആവാണ്. അപ്പൊ ഹോസ്പിറ്റലിലാവുമ്പോൾ ആ ഡോക്ടർമാർ പറയാണ് ഇനി അധികം ദിവസമില്ല, അദ്ദേഹം ഉടനെ മരിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ എത്ര വേണമെങ്കിലും ഞാൻ പണം തരാം, എന്റെ അടുത്ത് ഒരുപാട് പണമുണ്ട്, അതായത് ധനികനാണ് അദ്ദേഹം, അപ്പൊ എത്ര വേണമെങ്കിലും ഞാൻ പണം തരാം, പക്ഷെ എനിക്കൊന്ന് കുറച്ച് ദിവസത്തേക്ക് എനിക്കൊന്ന് ആയുസ് നീട്ടിക്കിട്ടണം, അതായത് എനിക്ക് കുറച്ചും കൂടി ഒന്ന് നീട്ടിക്കിട്ടണം ആയുസ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആസൂത്രണങ്ങൾ ചെയ്തു വെച്ചിരിക്കുകയാണ്, അപ്പൊ അതൊക്കെ നടപ്പിലാക്കണം, ഇനിയും ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല, അപ്പൊ അതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി ആ ഡോക്ടറോട് ചോദിക്കുമ്പോ ഡോക്ടർക്ക് പറ്റുമോ? പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏതൊരുത്തന്റെ കയ്യിലും ഇല്ല. കാരണം ഭഗവാന്റെ നിയമം പോലെ ഓരോരുത്തരുടെ ആയുസ് നിൽക്കുകയാണ്. അതായത് നമ്മൾ വിചാരിച്ചാൽ പോലും നമുക്ക് ഇവിടെ നിൽക്കാനും കഴിയില്ല. അതേപോലെ നമ്മുടെ ആ സമയം കഴിയുമ്പോൾ ഒരു സെക്കൻഡ് പോലും നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. നമുക്ക് നീട്ടാനും പറ്റില്ല ആയുസ്, നമുക്ക് അത് കുറയ്ക്കാനും പറ്റില്ല. അങ്ങനെയാണ്, അത് നിന്നേ പറ്റുള്ളൂ. ഭഗവാൻ നിശ്ചയിച്ച ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. അത് പോയിരിക്കും നമ്മൾ. അതിനെ നീട്ടിത്തരാൻ ആരെ കൊണ്ടും കഴിയും. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? കംസനെ കാണുന്നത് നമ്മൾ. ഈ ദേവകിയാണ്, അത് വസുദേവരാണ്. ദേവകിയുടെയും വസുദേവരുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ആ തേര് തെളിച്ചുകൊണ്ട് പോകുന്നത് ആരാണ്? സ്വന്തം ജ്യേഷ്ഠനായ കംസനാണ്. പക്ഷെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഭയങ്കര ആഹ്ലാദത്തിൽ സന്തോഷത്തോടെ കൊണ്ടുപോകുന്ന ആ ഉത്സവമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാണ്. ആ സമയത്താണ് എന്താ പറയാ, അശരീരി കേൾക്കുന്നത്. കംസൻ കേൾക്കാണ്, ദേവകിയുടെ അഷ്ടമപുത്രൻ, അതായത് 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് ആ അശരീരി കേൾക്കുമ്പോ കംസന് ഇഷ്ടപ്പെടില്ല. കംസന് വളരെയധികം ദേഷ്യം വരാണ്. അതാണ് ആസുര സ്വഭാവം. ആ ക്രോധം വരാണ്. ക്രോധം വരുമ്പോ എന്താണ്? ആ ബോധം നഷ്ടപ്പെട്ടു. സ്വന്തം അനിയത്തിയാണ് ആര്? ദേവകി. പക്ഷെ ഉടനടി ആ ഒരു വാളെടുത്ത് ദേവകിയെ വധിക്കാൻ പോവാണ്. ആ തലമുടിയൊക്കെ അങ്ങ് പിടിച്ചിട്ട് ദേവകിയെ വധിക്കാൻ പോവാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം ആസുര സ്വഭാവമാണ്. കാരണം സ്വന്തം അനിയത്തിയാന്ന് പോലും ചിന്തിക്കുന്നില്ല. നിന്നെ ആ പുത്രൻ വധിക്കും എന്ന് ആ കേട്ട പാടെ ആയുധം എടുക്കാണ്. അതാണ് ആ ചെയ്യുന്നത് കംസൻ. അത് ആസുര ലക്ഷണമാണ്. അപ്പോഴേക്കും എന്താണ്? വസുദേവർ വന്ന് തടഞ്ഞു പറയും, ഞാൻ ദേവകിക്ക് ഉണ്ടാവുന്ന എല്ലാ പുത്രന്മാരെയും, അത് പെണ്ണോ ആണോ എന്തെങ്കിലും ആവട്ടെ, എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം, ഞാൻ സമർപ്പിക്കാം എന്ന് പറഞ്ഞതോടുകൂടി ശാന്തനാവുകയാണ് കംസൻ. അപ്പൊ ഇങ്ങനെയാണ് ആസുര സ്വഭാവമുള്ളവരുടെ ലക്ഷണങ്ങൾ പറയുന്നത്. 13ാമത്തെ ശ്ലോകം എന്താണ്? ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും. ആസുര സ്വഭാവിക്കാർ എങ്ങനെയാണ് വിചാരിക്കുക? അത് നമുക്ക് നോക്കാം. അതായത് ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എനിക്ക് ഈ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അപ്പൊ ഇതാണ് ആസുരി സ്വഭാവക്കാർ ചിന്തിക്കുന്നത്. അതായത് എനിക്കിപ്പോ ഇത്ര ധനമുണ്ട്, അത് ഞാൻ ഇനിയും കൂട്ടി വർദ്ധിച്ചു വരും. അങ്ങനെയൊക്കെയാണ് അവരുടെ തോന്നൽ. പിന്നെ അത് ഭാവിയിൽ ഇനിയും കൂടിയേ ഉള്ളൂ. പിന്നെ അയാൾ എന്റെ ശത്രുവാണ്. അവരുടെ മനോഭാവം ഇങ്ങനെയായിരിക്കും. മറ്റുള്ളവരെ കാണുമ്പോൾ ഇതെന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്. അപ്പൊ അവർക്ക് എന്താണ്? സ്വന്തം അവരുടെ കഴിവിൽ വളരെയധികം അഹങ്കാരം ഉണ്ടാവും. അവർക്ക് ഭഗവാൻ എന്നുള്ള ഒരു ശക്തി അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് അഹങ്കാരം ഒരുപാടുണ്ടായിരിക്കും. ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എന്റെ എന്നുള്ള അഹങ്കാരം അവർക്ക് ഒരുപാടുണ്ടാവും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. ഇതൊക്കെയാണ് അവരുടെ ചിന്താഗതി. കുലീനരായ ബന്ധുമക്കൾ എനിക്കുണ്ട്, പിന്നെ എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്. അപ്പൊ അവരുടെ വിചാരം എന്താ പറയുക? ഒരുപാട് ധനസമ്പാദ്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവനാണ് ഞാൻ. അപ്പൊ ബാക്കിയുള്ളവർ എന്നെ എന്താ പറയാ ബഹുമാനിക്കപ്പെടും, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനിക്കപ്പെടും. അപ്പൊ എല്ലാവരും എന്നെ ആദരവോടെ നോക്കും എന്നുള്ള ആ തെറ്റായ ചിന്താഗതിയാണ് അവരുടെ.
അപ്പൊ അവർ ചിന്തിക്കുന്നത് ഞാൻ ഏറ്റവും ബലവാനാണ്, സന്തുഷ്ടനാണ്. കാരണം ആ ഒരു ധനം മാത്രം കൊണ്ട് അവർ വിചാരിക്കും ഞാൻ ഏറ്റവും സമ്പന്നനും ധനവാനും പിന്നെ സന്തുഷ്ടനാണെന്ന് അവർ വിചാരിക്കുകയാണ്. പിന്നെ എനിക്ക് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, എനിക്ക് കുലീനരായ പുത്രന്മാരുണ്ട്, ഞാൻ നല്ല കുലത്തിൽ ജനിച്ചവനാണ്, ഇങ്ങനെയുള്ള ഓരോ അഹങ്കാരങ്ങൾ അവർക്ക് ഉണ്ടാവും. പക്ഷെ ഭഗവാൻ പറഞ്ഞില്ലേ, ഭക്തിക്ക് ഏത് കുലവും ഇല്ല, ജാതിയും ഇല്ല, ഒന്നും തന്നെ ഇല്ല. ഭക്തി ഭാവത്തോടുകൂടി എന്താ പറയുക, ഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. വേറെ ഒന്നും അതിന് മാനദണ്ഡങ്ങളില്ല. പിന്നെ എന്നോളം ശക്തിമാനും സന്തോഷവാനും ആരുണ്ടെന്നുള്ള ആ തെറ്റിദ്ധാരണ അവർക്ക്. പിന്നെ ഞാൻ എന്താ പറയുക, യാഗങ്ങൾ അനുഷ്ഠിക്കും. അതായത് അവർ വിചാരിക്കും കുറെ ധനമുള്ളപ്പോ നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും എന്താ പറയാ യാഗങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ആ പുണ്യപ്രാപ്തി ഉണ്ടാകും. പിന്നെ ദാനം ചെയ്യും, കുറച്ചൊക്കെ ദാനം ചെയ്യും. ഉള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യും, കുറച്ച് ദാനം ചെയ്യും. കാരണം അങ്ങനെ ഒരു പുണ്യപ്രാപ്തിക്ക് വേണ്ടി. പിന്നെ സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവര് അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഈ വക ചിന്തകളൊക്കെ എന്താണ്, അതൊക്കെ അജ്ഞാനമാണ്. നമുക്ക് ആ ശരിക്കുള്ള ജ്ഞാനം ഉണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലൊന്നും ചിന്തിക്കില്ല. കാരണം നമുക്ക് നല്ലതുപോലെ ബോധ്യം ഉണ്ടാവും, നമ്മൾ ഇവിടെ വാടകക്കാരായിട്ട് വന്നിരിക്കുകയാണ്, നമ്മൾ ഭഗവാന്റെ നിത്യ സേവകരാണ്, നമ്മൾ ആരുടെയോ യജമാനനോ, നമുക്കൊന്നും അഭിമാനിക്കാൻ ഒന്നും തന്നെ ഇല്ല. ഈ ഞാൻ എന്ന് പറയുന്ന ഈ ദേഹം പോലും നമ്മുടെ അല്ല. ഞാൻ എന്ന് പറയുന്ന ഈ അസ്തിത്വം പോലും നമുക്കുണ്ടായിരിക്കില്ല. അത് ദേഹനാശത്തോടെ അത് അവസാനിക്കും. നമ്മൾ സമ്പാദിച്ചു വെച്ചതും കുന്നുകൂട്ടി വെച്ചതൊക്കെ അത് ഈ ദേഹം നശിപ്പിക്കുമ്പോൾ നശിച്ചു പോകുമ്പോൾ എല്ലാം തീർന്നു. പക്ഷെ ആത്മാവ്, ശാശ്വതനായ ആത്മാവ്, നമ്മുടെ ആ കർമ്മവാസന, നമ്മൾ എന്താണോ ചിന്തിച്ചു കൂട്ടിയത് ഈ ജീവിതം ഇരിക്കുമ്പോൾ, എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി, എന്തൊക്കെ നമ്മൾ ആഗ്രഹിച്ചു, എന്തൊക്കെ നമ്മൾ മോഹിച്ചു, അതൊക്കെ എടുത്തുകൊണ്ടത് അടുത്ത ശരീരം കൈകൊള്ളാനായിട്ട് ആത്മാവ് മുന്നോട്ട് പോകും. അതായത് ആ സത്യം അവര് അറിയുന്നില്ല, കാരണം അവർക്ക് ജ്ഞാനമില്ല. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. അപ്പൊ ഭഗവാൻ പറയണേ, ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും മോഹിതരായിട്ട് എന്താണ് അവർ സംഭവിക്കുക, അവർക്ക് വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഇങ്ങനെയൊക്കെ അവർ ചിന്തിച്ചു കൂട്ടി അവർ അവസാനം എവിടെ പോകുന്നു അത് അവർക്ക് അറിയുന്നില്ല. കാരണം അവര് പുനർജന്മത്തിലോ നരകങ്ങളിലോ അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് ആ വിശ്വാസം വരുന്നില്ല, കാരണം അവർക്ക് അജ്ഞാനം മൂലം. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, ഭഗവാൻ പറയണേ, അങ്ങനെയുള്ള ആൾക്കാർ എവിടെ ചെന്നെത്തുന്നു, നരകങ്ങളിൽ ചെന്നെത്തുന്നു. അപ്പൊ അവർക്ക് ഈ വെറും ധനം നേടണം, അതായത് ആഡംബരം പ്രദർശിപ്പിക്കണം മറ്റുള്ളവരുടെ മുമ്പിൽ, എനിക്ക് നല്ല വീട്, ഭാര്യ, മക്കള് എന്നുള്ള ആ ഒരു മോഹിതരായി ആ ഒരു ആസക്തി വരും ഈ കാര്യങ്ങളിൽ മാത്രമേ അവർക്ക് ഉണ്ടായിരിക്കുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളിൽ അവർക്ക് ഒന്നും തന്നെ ആസക്തി ഉണ്ടായിരിക്കില്ല. സ്വന്തം അവരെന്താ വിചാരിക്കാറോ, അപ്പൊ അവർക്ക് ഇപ്പൊ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുക അതെന്റെ സ്വന്തം കഴിവാണ്, ഞാൻ നല്ല കഴിവുള്ള വ്യക്തി ആയതുകൊണ്ട് ഇതൊക്കെ എനിക്ക് കിട്ടി. അവർക്ക് പെട്ടെന്ന് കിട്ടുന്ന ആ ധന സമ്പാദ്യമൊക്കെ അവരെന്താ വിചാരിക്കുക, അത് എന്റെ കഴിവ് മൂലം കിട്ടിയതാണ്. പക്ഷെ അവർ ഒരിക്കലും മുൻജന്മ സുഹൃതം മൂലമാണ്. ഇതിന്റെ പിന്നിൽ ഭഗവാൻ ഉണ്ട്, ആ ഭഗവാൻ കാരണമാണ് ഇതൊക്കെ എനിക്ക് കിട്ടുന്നത്. ഈ കഴിവൊക്കെ എന്റേതല്ല, അത് ഭഗവാൻ വിചാരിച്ച എനിക്ക് അതൊന്നും നഷ്ടപ്പെടാൻ അധികം സമയം വേണ്ട എന്നുള്ളതൊന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് എന്താണ്, ഞാൻ നല്ല കുലത്തിൽ ജനിച്ചു, എനിക്കൊരു നല്ല സൗന്ദര്യമുണ്ട്, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ട്, എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ഇതൊക്കെ എന്റെ കഴിവാണ് എന്ന് അതിന് തെറ്റിദ്ധരിച്ച് അവർ നിൽക്കും. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണ്, ഭഗവാനുണ്ട്. എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഭഗവാനുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരു സാക്ഷി എന്ന നിലയ്ക്ക് ആത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട് എന്നുള്ള ആ ധാരണയൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പൊ അവർ സൽക്കർമ്മങ്ങളൊന്നും തന്നെ അവർ ചെയ്യുകയുമില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ അഹങ്കാരം മൂലം. പിന്നെ അവർക്ക് തോന്നുന്നത് എന്താണ്, എല്ലാം എന്റെ കഴിവ് കൊണ്ട് എനിക്ക് കിട്ടി. ആ മുൻജന്മത്തിൽ അവർ എന്തെങ്കിലുമൊക്കെ ഒരു സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ ഫലമാണ് ഇതൊക്കെ വന്ന് ചേരുന്നത് അവർക്ക്. അതാ പറയുന്നത് നമ്മള് യഥാ ദുഃഖം അയത്നത നമ്മൾ എപ്പോഴും പറയാറില്ലേ, നമ്മൾ പരിശ്രമിക്കേണ്ട, നമുക്ക് എന്താ പറയാ ജീവിതത്തിൽ ഒന്നിനും പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ ധാർമ്മികമായ ബാധ്യത കടമ നിർവഹിക്കണം, അത്രമാത്രം നിയമിത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോവാ. അത് എന്തോ ആവട്ടെ, സമയത്തിന് അത് നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും. അത് ധനമായാലും വിദ്യാഭ്യാസമായാലും ജ്ഞാനമായാലും ആ സമയമാകുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ അത് എത്തിച്ചേരും. അതാണ് പറയുന്നത് യോഗക്ഷേമം വഹാമ്യം. നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ആകസ്മികമായിട്ട് വന്നു ചേരുന്ന ആ ധനവും നമ്മൾ വിചാരിക്കുന്നത് എന്താ, അത് എന്റെ കഴിവാണ്, ഇതൊക്കെ എനിക്ക് ഇനിയും മെച്ചപ്പെടുത്താൻ പറ്റും, കാരണം എന്റെ കഴിവിൽ കിട്ടിയതാണല്ലോ. അങ്ങനെയാണ് അവർ ചിന്തിക്കുക. പക്ഷെ ഇതിനൊക്കെ കാരണം ആരാണ്, ഭഗവാൻ എന്നുള്ള ആ സത്യം തന്നെ അവര് മറന്നു പോവാണ്. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ അവർ പെട്ട് എന്താണ്, അവർ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി പോവുകയാണ്. അവസാനം അവരെവിടെ എത്തുന്നത്, നരകത്തിലാണ്. ഭഗവാൻ പറയുന്നു, നരകത്തിൽ ചെന്ന് വീഴുന്നു എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്.
ആത്മസംഭവിതാ സ്തബ്ധ ധനമാനം അദാൻവിതാഹ യജന്തേ നാമ യജ്ഞൈസ്തൈ ദംഭേന അവിധിപൂർവകം. ഇവിടെ എന്താ പറയുന്നത്, നിഷേധികളും അവരെന്തായിരിക്കും, അവർ നിഷേധികളായിരിക്കും. അവർക്ക് ഈ വൈദിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലല്ല അവർ പെരുമാറുന്നത്, അവർ പ്രവർത്തിക്കുന്നത്, അവർ ചെയ്യുന്നത് തന്നിഷ്ടം പോലെ അവർക്ക് തോന്നിയതാണ് അവർ ചെയ്യുക. അപ്പൊ നിഷേധികളാണ് അവര്. എന്താ പറയാ, നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാന ഇവയിൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവരെന്താ ചെയ്യുന്നത്, ചിലപ്പോൾ ദൈവിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കും. ഇപ്പൊ എന്താ പറയുന്നത്, ഇവിടെ പേരിന് യജ്ഞങ്ങൾ ചെയ്യും. എന്നാൽ ആ യജ്ഞങ്ങളൊക്കെ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാ ഉണ്ടാവില്ല. പക്ഷെ അത് അവർക്ക് തോന്നി, അവർ ചെയ്യാണ്. അവർ യജ്ഞത്തിന്റെ പേരിൽ അവർ എന്തും തോന്നിവാസമൊക്കെ കാണിച്ചു കൂട്ടും. അത് അവിധിപൂർവകം. ഭഗവാൻ പറയുന്നത് വിധിപൂർവകമല്ല, അതായത് ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലല്ല അവർ ചെയ്യുന്നത്. വൈദിക ഗ്രന്ഥങ്ങളുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടൊന്നും അല്ല അവർ ചെയ്യുന്നത്. അവർക്ക് തോന്നുന്ന പോലെ അവരെന്തോ ഫലം ആഗ്രഹിച്ചു അവരനുഷ്ഠിക്കുകയാണ് ആ യജ്ഞങ്ങൾ. അത് അവിധിപൂർവകം എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ ഇതെന്താണ് ഇവിടെ ചിത്രത്തിൽ കാണാം, ഇത് ഭസ്മാസുരനാണ്. ഈ ഭസ്മാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനായിരുന്നു. അപ്പൊ ഈ അസുരൻ എന്താണ്, എന്തൊക്കെയോ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നേടണം. അപ്പൊ ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തേ, യജ്ഞം ചെയ്യാണ്. ആ യജ്ഞം ചെയ്യുമ്പോൾ അദ്ദേഹം എന്താ ചെയ്യണേ, യജ്ഞത്തിന്റെ ആ അഗ്നിക്ക് എന്താ ഇട്ടു കൊടുക്കണേ, സ്വന്തം ശരീരത്തിന്റെ ആ ഭാഗങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മുറിച്ച് ഇങ്ങനെ ഇട്ടു കൊടുക്കുകയാണ് യജ്ഞത്തിലേക്ക്. ആ യജ്ഞത്തിലേക്ക് ഇങ്ങനെ ഇതൊക്കെ ആസുരമായിട്ടുള്ള യജ്ഞങ്ങളാണ്. ഇതില് ഭഗവാന് പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ നമ്മുടെ വൈദിക ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത യജ്ഞങ്ങളാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത്. അവർക്ക് തോന്നിയ പോലെ, അവർക്ക് നിഷേധികളാണല്ലോ. എന്നിട്ട് ഇങ്ങനെ അത് ശിവനെ പ്രീതിപ്പെടുത്താനായിട്ട് ശരീരത്തിലെ ഓരോ ഭാഗവും മുറിച്ച് ഇങ്ങനെ യജ്ഞത്തിലിടാണ്. അവസാനമായിട്ട് ഭഗവാനെ അതായത് ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എന്താ പറയാ, സ്വന്തം കഴുത്ത് അറക്കാൻ വേണ്ടിയിട്ട് ആ കത്തി വെക്കാണ് എന്താ പറയാ കഴുത്തിലേക്ക്. ആ നേരം കൊണ്ട് അവിടെ ശിവൻ പ്രത്യക്ഷപ്പെടുകയാണ്. ശിവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്താ വേണ്ടതെന്ന് എനിക്ക്. അപ്പോ ഞാൻ സംതൃപ്തനായിട്ടുണ്ട്, എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് എന്താ പറയാ, ഞാൻ ആരുടെ തലയിൽ എനിക്ക് ഒരു വരം വേണം, അതായത് ഞാൻ ആരുടെ ശിരസിൽ കൈവയ്ക്കുവോ അവര് ഭസ്മമായി തീരണം, അവരില്ലാതാകണം, അവര് ഭസ്മമായി തീരണം എന്ന് പറയും. അപ്പൊ ശിവൻ തഥാസ്തു എന്ന് പറയും. അതായത് ശിവൻ അങ്ങനെയാണല്ലോ. ശിവന്റെ പേരെന്താണ്, വളരെയധികം എളുപ്പത്തിൽ ഒരു വരം കൊടുക്കുന്ന ആളാണ് ശിവൻ. അതുകൊണ്ട് ശിവനെ പറയും അശുതോഷ. അശുതോഷ എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ വരം കൊടുക്കും ഭഗവാൻ, ആര്, ശിവൻ. അപ്പൊ അങ്ങനെ ശിവൻ വരം കൊടുത്ത് അവസാനം ഇദ്ദേഹം എന്താ ചെയ്യണേ, ഈ അസുരൻ എന്താ ചെയ്യുന്നേ, ആ കിട്ടിയ വരം പരീക്ഷിക്കണ്ടേ, ആരുടെ മേലെ പരീക്ഷിക്കാം. അപ്പൊ വിചാരിച്ചു, എന്നാ വരം തന്ന ശിവന്റെ അടുത്ത് തന്നെ എനിക്ക് പരീക്ഷിച്ചു നോക്കിയാലോ എന്നും വിചാരിച്ച് ആ വരം കിട്ടിയ വശം തന്നെ ശിവന്റെ ശിരസിൽ കൈവയ്ക്കാൻ പോവാണ്. അതായത് എന്താ ശിവൻ പറഞ്ഞേ, ഞാൻ ആരുടെ ശിരസിൽ കൈവയ്ക്കും അവര് ഭസ്മമാവണമെന്ന് പറഞ്ഞു, ഇല്ലാതാകണമെന്ന്. അപ്പൊ അത് നേരെ പരീക്ഷിച്ചത് ആരുടെ അടുത്താണ്, വരം കൊടുത്ത ആളുടെ അടുത്ത് തന്നെ പരീക്ഷിക്കുന്നത്. അപ്പൊ അവരുടെ ബുദ്ധി എത്രമാത്രം അല്പബുദ്ധികളാണ് അവരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ശിവൻ അവസാനം ശിവൻ ഓടി രക്ഷപ്പെടാണ്. എന്നിട്ട് ആരുടെ അടുത്താണ് ശിവൻ വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലും. അങ്ങനെ വിഷ്ണു ഏത് രൂപത്തിലാ വരിക, വിഷ്ണു മോഹിനി രൂപം എടുത്തു വരും. അങ്ങനെ മോഹിനി രൂപം എടുത്ത് വന്ന് വിഷ്ണു എന്ത് ചെയ്യും, ഈ അസുരന്മാർക്കൊരു വീക്ക്നെസ്, ദൗർബല്യം എന്താണെന്നറിയോ, സൗന്ദര്യമായിട്ടുള്ള ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവര് വളരെയധികം ആകൃഷ്ടരായി പോകും. അങ്ങനെ മോഹിനി രൂപത്തിലുള്ള ആ വിഷ്ണുവിനെ കണ്ടിട്ട് ഈ ഭസ്മാസുരൻ വളരെയധികം ആകൃഷ്ടനായി ആ മോഹിനിയുടെ പുറകെ നടക്കാണ്. അപ്പൊ മോഹിനി എന്ത് ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യാൻ പറയും. അപ്പൊ ഇവർക്ക് അല്പബുദ്ധികളാണല്ലോ, അവർക്ക് ബുദ്ധിയൊന്നുമില്ല, ഇവർക്ക് വരം ചോദിക്കാമെന്ന് മാത്രമേ അറിയുള്ളൂ, അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല. അപ്പൊ ഈ മോഹിനി സൗന്ദര്യത്തിന്റെ പുറകെ അവരിങ്ങനെ ആകൃഷ്ടരായി പോയി മോഹിനി ചെയ്യുന്നതൊക്കെ ചെയ്യാൻ പറയും. അപ്പൊ ഈ ഭസ്മാസുരൻ അതൊക്കെ ചെയ്തുകൊണ്ട് പോവാ. അവസാനം മോഹിനി തന്റെ ശിരസി കൈവയ്ക്കും. അപ്പൊ ഇദ്ദേഹം കൂടി അദ്ദേഹത്തിന്റെ ശിരസി കൈവയ്ക്കാണ്. അങ്ങനെ ശിരസി കൈവച്ചിട്ട് അദ്ദേഹം ഇല്ലാണ്ടാവാണ്. അപ്പൊ ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ആസുരമായിട്ടുള്ള ഗുണങ്ങൾ വെച്ച ആൾക്കാര് ഒരുപാട് ഭൗതികമായിട്ട് എന്ത് നേടിയാലും അത് അവരുടെ നാശത്തിന് തന്നെ കാരണമാകും എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ അവർക്ക് കൂടുതൽ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിശക്തി അവർക്ക് ഉണ്ടായിരിക്കില്ല. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ പാമാത്മ പരദേഹേഷു പ്രദ്വിംശത്തോ അഭ്യസൂയകാഹ. ആസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈശാലുകളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ അവർക്ക് വിശ്വസിക്കുന്നില്ല ഭഗവാൻ ഉണ്ട് നിയന്താവായിട്ടെന്ന് അവർക്ക് അറിയില്ല. പിന്നെ എന്താണ്, എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട് ഭഗവാൻ. ഏത് രൂപത്തിൽ, പരമാത്മ രൂപത്തിൽ. അപ്പൊ ആ പരമ ദിവ്യോത്തമ പുരുഷനെ ആ ഈർഷ്യാലു, അവർക്ക് അസൂയയാണ്. ഭഗവാനോട് എന്താ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അസൂയാലുകളായിരിക്കും അവര്. അതുകൊണ്ട് ശരിയായ ധർമ്മത്തെ അവരെന്താണ്, അവര് പഴിക്കുന്നു. അവർക്ക് എന്തായിരിക്കും, മിഥ്യ അഹങ്കാരം ഉണ്ടാവും, ബലം ഉണ്ടാവും, അവർക്ക് ഗർവം ഉണ്ടാവും, കാമം, ക്രോധം, ഇതൊക്കെയാണ് അവരുടെ ലക്ഷണങ്ങൾ. അപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ മോഹിനി രൂപമാണ്. അതായത്
മോഹിനി വന്നിട്ട് എന്ത് ചെയ്തു? മോഹിനിയുടെ കയ്യിൽ എന്താണ്? നമുക്ക് പാലാഴി മഥനത്തിലെ കഥ അറിയാം. അപ്പൊ അതില് അമൃതം കിട്ടാണ്. അമൃതം കിട്ടുമ്പോ ഈ ദേവന്മാർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി മോഹിനി എന്താ പറയാ രൂപത്തിലുള്ള ആ വിഷ്ണു എല്ലാവരും ആ ദേവന്മാരുടെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ എന്താ പറയാ അമൃതം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഈ ഒരു അസുരം വന്നിട്ട് ആ ലൈനിലിരുന്നു. ഇതാണ് ദേവന്മാരുടെ ആ ലൈനിൽ വന്ന് ആ ദേവന്മാരുടെ ഒരു വേഷം ഇട്ടിട്ട് അവിടെ വന്നിരുന്നു. അപ്പോ ആദ്യം മനസ്സിലായില്ല. പക്ഷെ എല്ലാവർക്കും അമൃതം കൊടുക്കുന്ന പോലെ അദ്ദേഹത്തിനും കിട്ടി അമൃതം. പക്ഷെ അമൃതം ഇങ്ങനെ കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിന് മനസ്സിലായി ഇത് അസുരനാണെന്ന്. അപ്പൊ ഉടനടി ആ വിഷ്ണു എന്താ പറയാ വിഷ്ണു എന്താ ചക്രത്തില് സുദർശന ചക്രത്തില് തല വെട്ടിമാറ്റാണ്. ആ തല വെട്ടി മാറ്റുമ്പോഴത്തേക്ക് എന്താണ് അമൃതം കഴുത്ത് വരെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്താണ് അവർ രണ്ടുപേർ ആ ഒരു അസുരൻ രണ്ടായിട്ട് മാറാണ്. അതായത് എന്താണ് തല വേറെയായി, ശരീരം വേറെയും തല വേറെയും. അപ്പോഴേക്കും കുറച്ച് അമൃതം അവര് ഇവിടെ വരെ ചെന്നിട്ടുണ്ടാവും, കഴുത്ത് വരെ ചെന്നിട്ടുണ്ടാവും. അപ്പൊ അതെന്തായി മാറാണ്? രാഹു കേതു ആയിട്ട് മാറാണ്. ഇതാണ് രാഹു കേതു. നമ്മൾ പറയില്ലേ ഗ്രഹങ്ങൾ അങ്ങനെ ആ രാഹു കേതു ആയിട്ട് മാറാണ്. അപ്പൊ ഇവര് ഇങ്ങനെ കുബുദ്ധികളാണ്. ഇവർക്ക് എന്താണ് നല്ല വഴിക്ക് നീങ്ങാൻ ഇവരെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു എന്താ പറയാ ഇങ്ങനെയുള്ള ആ കുബുദ്ധി ഉപയോഗിച്ച് അവര് എന്തും നേടാൻ ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഈശ്വരൻ ഉണ്ടെന്നുള്ള ആ വിശ്വാസം അവർക്ക് ഉണ്ടായിരിക്കില്ല. അവർക്ക് എന്താ പറയുക ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാൻ എങ്ങനെയാണ് പരമാത്മാവായിട്ടുണ്ടെന്നോ അവരതിന് വിശ്വസിക്കുന്നില്ല. അപ്പൊ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അടുത്ത ജന്മത്തിനൊരു ആ തയ്യാറെടുപ്പാണെന്നുള്ളത് പോലും അവരത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു തരത്തിലും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും ഈ അസുരന്മാർ. താനേഹം ദിശതഃ ക്രൂരാൻ സഹ സംസാരേഷു നരാധമാൻ ക്ഷിപ്രാമ്യാജ്രസം അശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുകളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരി യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്. അതായത് ഇങ്ങനെയുള്ള ഈർഷ്യാലുകൾ, അതായത് ഇങ്ങനെ അസൂയാലുകളായ ഇവരെ ഞാൻ ദുർബുദ്ധികളാണ്. കാരണം അവർക്ക് സുബുദ്ധി ഇല്ല. നല്ല കർമ്മങ്ങളല്ല അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന കർമ്മം അവർക്കും അല്ല മറ്റുള്ളവർക്കും ദ്രോഹം തന്നെ ഉണ്ടാവുക. അപ്പൊ ദുർബുദ്ധികളായ ഇവരെന്താണ് ഭഗവാൻ പറയുന്നത്? മനുഷ്യ അധമരാണ്. നമുക്കറിയാലോ 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ മനുഷ്യ അധമാൻ. അതാണ് മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരി യോനികൾ. അതായത് നമുക്ക് പറഞ്ഞില്ലേ 84 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഉപരി ലോകങ്ങളുണ്ട്, അധമ ലോകങ്ങളുണ്ട്, നരക ലോകങ്ങളുണ്ട്. അപ്പൊ അധമ ലോകങ്ങളിലെ ഭഗവാൻ എന്താണ് അവരെ ആസുരി യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവാം? നമ്മുടെ ജനനം നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. അതായത് ഇപ്പൊ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് എനിക്ക് അടുത്ത ജന്മം എനിക്ക് നല്ലതാവണം, ഞാൻ നല്ല ജന്മം എനിക്ക് എന്താ പറയാ കിട്ടും എന്നൊന്നും എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് ഭഗവാൻ തീരുമാനിക്കും. അതായത് ഭഗവാനാണ് പരമ നിയന്താവ്. ഭഗവാൻ തീരുമാനിക്കും എന്റെ കർമ്മങ്ങൾ ഇപ്പൊ ഈ ജന്മത്തിൽ എങ്ങനെയാണോ അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അടുത്ത ജന്മം ആരാ തരുന്നത്? ഭഗവാൻ തരും. അത് പ്രകൃതിയുടെ മുഖാന്തരമാണ് തരുന്നത്. അതായത് ഭഗവാന്റെ ആജ്ഞ അനുസാരം നമ്മുടെ ഭൗതിക പ്രകൃതിയായ മായാശക്തി 3 ഗുണങ്ങളിൽപ്പെട്ട് നമ്മൾ ഏത് രീതിയിലാണോ ഗുണങ്ങളോടുകൂടി നമ്മൾ പെരുമാറുന്നത് അതനുസരിച്ച് എനിക്ക് അടുത്ത ജന്മത്തിലെ ഒരു ശരീരം റെഡിയാവും. അതായത് ആ ശരീരം എനിക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഈ ജന്മത്തിൽ നമ്മൾ അടുത്ത ജന്മത്തേക്കുള്ള ആ ഫൗണ്ടേഷൻ അടിത്തറ നമ്മൾ ഉണ്ടാക്കണം നല്ല രീതിയിൽ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ സത്വഗുണത്തിൽ നിൽക്കണം. കഴിയുന്നതും നമ്മൾ സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ എന്താണ് നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് കയറാൻ ഈസി ആയിരിക്കും. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ രജോ ഗുണത്തിലേക്കും അല്ലെങ്കിൽ തമോ ഗുണത്തിലേക്ക് നമ്മൾ ചെന്ന് അധപതിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഞാൻ അവരെ വീണ്ടും വീണ്ടും ആസുരയോനികളിൽ ഞാൻ അവരെ ജനിപ്പിക്കുമെന്ന് ഭഗവാൻ ഇവിടെ വീണ്ടും വീണ്ടും പറയാണ്. ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്നത് 4 കുമാരന്മാരാണ്. അത് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാർ എന്ന് പറയും. ഇവരെ ചതുഷ്കുമാര എന്ന് പറയും. നമ്മൾ പറഞ്ഞില്ലേ ആദ്യത്തെ ലോകം ഏതാണ്? ബ്രഹ്മലോക സത്യലോക എന്ന് പറയും. 2ാമത്തെ ലോക തപോലോക. അപ്പൊ ഈ തപോലോകത്തിൽ ഉണ്ടാവുന്ന അവിടെ വസിക്കുന്ന ആൾക്കാരാണ് ആര്? ഈ ചതുഷ്കുമാരന്മാർ. അപ്പൊ ഈ കുമാരന്മാർ എന്താണ് 5 വയസ്സിന്റെ പ്രായമുള്ള കുട്ടികളാണ്. അതായത് അവരുടെ പേരെന്താണ്? സനക സനന്ദന സനത് കുമാര സനാതന. ഇങ്ങനെ സനത് കുമാറാസ് എന്ന് പറയും. നമ്മൾ 4 കുട്ടികളാണ്. ഇവർ 5 വയസ്സിന്റെ പ്രായമേ ഉള്ളൂ. പക്ഷെ ഇവരെന്താന്ന് വെച്ചാല് ബ്രഹ്മ എന്താ പറയാ ക്രിയേഷൻ സൃഷ്ടിക്കാൻ പറഞ്ഞപ്പോ ഇവര് താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇവർക്ക് ഈ മായാബന്ധനത്തിൽ പെടാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നിലും താല്പര്യമില്ല, അവർക്ക് വെറും ജ്ഞാനം മാത്രം മതി, ഭഗവാന്റെ കുറിച്ചുള്ള ജ്ഞാനം മതി. അവർക്ക് വളരില്ല. അവരെന്താണ് ഇതേപോലെ നിൽക്കും, 5 വയസ്സിന്റെ കുഞ്ഞുങ്ങളെ പോലെയാണ്. അതാണ് അവര് എന്താ പറയാ നഗ്നരായിട്ട് നിൽക്കുന്ന ആ കുഞ്ഞുങ്ങളാണ്. അവരെന്ത് ചെയ്യും? ഒരു വട്ടം അവർക്ക് ഒരുപാട് ഭഗവാനെ കുറിച്ചുള്ള കഥ കേട്ടിട്ട് അവർക്ക് ജ്ഞാനമുണ്ട്. ഒരുപാട് ജ്ഞാനികളാണ് അവര് എന്താ പറയാ വൈകുണ്ഠത്തിലേക്ക് എത്താണ്. അവിടെ ആരാണ്? ദ്വാരപാലകരായിട്ട് നിൽക്കുന്ന 2 പേരുണ്ട്. ആരാണത്? ജയ വിജയ. ആ ജയ വിജയ വൈകുണ്ഠ ദ്വാരങ്ങളിലെ ദ്വാരപാലകരാണ്. അപ്പൊ അവിടെ എത്തിയപ്പോ ഈ ചതുഷ്കുമാരനെ കണ്ടപ്പോ ഈ എന്താ പറയാ
അവര് പറയും ഞങ്ങൾ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു, ഉള്ളിലേക്ക് ചെന്ന് വിഷ്ണുവിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ ചതുഷ്കുമാരൻ ഇവര് തടയാണ് ചെയ്യുന്നത്. ആരെ? ദ്വാരപാലകരായ ജയവിജയ തടഞ്ഞു പറയും നിങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല എന്ന്. കാരണം അവർക്ക് അവർക്ക് കളി തമാശയായിട്ട് കാണാണ്, കാരണം ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ. പക്ഷെ അവര് വലിയ ജ്ഞാനികളായിരുന്നു. ആര്? ഈ കുഞ്ഞുങ്ങൾ. അവർ വളർന്നിട്ടില്ല എന്ന് മാത്രം, 5 വയസ്സിന്റെ വളർച്ച മാത്രമേ അവർക്കുള്ളൂ. പക്ഷെ അവർ വളരെയധികം ജ്ഞാനികളായിരുന്നു. എന്നിട്ട് ഇവര് അപഹസിക്കുകയാണ്. ആര്? ഈ ജയവിജയന്മാർ അവരെ. അപ്പൊ ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല. അപ്പൊ എന്താണ്? ഈ ചതുഷ്കുമാരർക്ക് ദേഷ്യം വരാണ്. ആ ദേഷ്യം വന്നവരെന്താ ചെയ്യുന്നത്? ഈ രണ്ടുപേരെയും, അതായത് നിങ്ങൾക്ക് എന്താ പറയാ, ഭഗവാന്റെ ദ്വാരപാലകർ എന്ന അഹങ്കാരമാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ശപിക്കുകയാണ്, നിങ്ങൾ അസുരന്മാരായിട്ട് ജനിക്കും എന്ന് ശപിച്ചു പോകും. അങ്ങനെ ശപിക്കുമ്പോ അവർക്ക് അബദ്ധം മനസ്സിലായി. ആർക്ക്? വിജയർക്ക് അബദ്ധം മനസ്സിലായി. അപ്പോഴത്തേക്കും ഉള്ളിൽ നിന്ന് ഭഗവാൻ ഓടി വരികയാണ്. ആര്? വിഷ്ണു ഓടി വരികയാണ്. കാരണം വിഷ്ണുവിന്റെ ദ്വാരപാലകരാണല്ലോ ഇവര്. അപ്പൊ അങ്ങനെ ശാപം ഏറ്റ് നിൽക്കുകയാണ് ഇവര്. അപ്പൊ വിഷ്ണു ഓടി വന്നിട്ട് ആ ചതുഷ്കുമാരനോട് പറഞ്ഞു, അപ്പൊ ഈ ദ്വാരപാലകരോട് പറഞ്ഞു, നിങ്ങൾക്ക് ശാപം കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോ അതിൽ നിന്നും വിമോചനമില്ല, അപ്പൊ നിങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പൊ 100 ജന്മം നിങ്ങൾക്ക് ഭൂമിയിൽ എന്റെ ഭക്തനായിട്ട് ജനിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 3 ജന്മം എന്റെ കടുത്ത വൈരികളായിട്ട്, അതായത് കടുത്ത ശത്രുക്കളായിട്ട് ജനിക്കാം. ഏതാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോ ഈ ദ്വാരപാലകർ പറയാണ് ഏതായാലും ശാപം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ പക്ഷെ ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, 100 ജന്മങ്ങളോളൊന്നും ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് 3 ജന്മത്തിൽ ഞങ്ങൾ ഏറ്റെടുത്തോളാം. അതായത് 3 ജന്മം മതി, ഞങ്ങൾ കടുത്ത വൈരികളായിട്ട് ഭഗവാന്റെ ശത്രുക്കളായിട്ട് ഞങ്ങൾ ഭൂമിയിൽ ചെന്നോളാം എന്നും പറഞ്ഞു. അവരേതാണ് 3 ജന്മത്തിൽ എന്താ അവരാവുന്നത്? അവരാദ്യമാവും ഹിരണ്യാക്ഷ ഹിരണ്യകശിപു, പിന്നെ ആവും രാവണ കുംഭകർണ, പിന്നീടാവും അവര് എന്താ പറയാ ദന്തവക്ര ശിശുപാല എന്നീ 3 ജന്മങ്ങൾ അവരെടുത്ത് ഭഗവാനിലേക്ക് വീണ്ടും ചെല്ലുകയാണ്. ഭഗവാന്റെ അടുത്തേക്ക് വീണ്ടും അവര് ചെല്ലുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അതായത് ഭഗവാൻ പറയുന്നത് എന്താ പറയാ, നീച യോനികളിലേക്ക് ഭഗവാൻ നമ്മളെ, നരകത്തിലേക്ക് നമ്മളെ തള്ളിവിടും. എന്താണ്? നമ്മൾ ആസുര സ്വഭാവത്തിൽ തന്നെ നമ്മൾ കഴിയുകയാണെങ്കിൽ. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാം അപ്രാപ്യൈവ കൗന്തേയ തതോ യാന്തി അധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്കാണ് താഴ്പ്പെടുന്നത്. അപ്പൊ ഭഗവാൻ വീണ്ടും പറ, അതാണ് നമുക്കത് അതുകൊണ്ടാണ് ഇതൊക്കെ ശാസ്ത്രങ്ങൾ പഠിക്കണം എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? ആ അറിവില്ലെങ്കിൽ, ജ്ഞാനമില്ലെങ്കിൽ നമ്മൾ ആസുര സ്വഭാവത്തിൽ തന്നെ ജീവിക്കും. അവസാനം ഭഗവാൻ ഇതാ പറയുന്നു. ഭഗവാൻ പറയണ ഇവരെ ഞാൻ എന്ത് ചെയ്യും? ഈ ആസുര ജീവിഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുക്കണം. ഒരുപാട് തവണ നമ്മൾ ആസുര സ്വഭാവികളായിട്ട് ജന്മം എടുക്കും. എന്നിട്ട് എന്താ ഭഗവാൻ പറഞ്ഞ? ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തേക്ക് എത്തുകയില്ല. കണ്ടോ എത്രമാത്രം നമുക്ക് പ്രയാസം തോന്നുന്ന കാരണമാണ്. ഭഗവാനെ കാണാനേ പറ്റില്ല, ഒരു കാലത്തും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെന്ന് ചാടാണ്. അതാണ് ഭഗവാന് ക്രമേണ അധികം നീചങ്ങളായ ഒരുപാട് നീച യോനികളുണ്ട്, നമുക്കറിയില്ല. അപ്പൊ ഒരുപാട് നീചങ്ങളായ ആ തലങ്ങളിലേക്ക് താഴ്പ്പെടുന്നു. ആര്? ഈ ആസുര സ്വഭാവമുള്ള ആൾക്കാർ. ഭഗവാൻ അതാ പറയുന്നത്, ഞാൻ അവരെ ആ ലെവലിലേക്ക് താഴ്ത്തേക്ക് ഞാൻ എത്തിക്കും. അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ ആ ജന്മം, നമുക്ക് ഈ മനുഷ്യ ജന്മം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ആ കാരുണ്യം കിട്ടുന്നത്. അല്ല എങ്കിൽ നമുക്കത് മനസ്സിലാകില്ല ഭഗവാൻ ആരാണെന്ന്. പക്ഷെ ഇപ്പോ നമുക്കൊരു മനസ്സിൽ തോന്നാല്ലേ, ഭഗവാൻ കരുണാമൂർത്തി എന്ന് പറയും, ഭഗവാൻ ഭക്തവത്സലനാണ്, എല്ലാം ആണ്. പക്ഷെ ഭഗവാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഭഗവാൻ പറയുന്നില്ല, ഉറപ്പിച്ചു പറയാണ്, അതായത് എന്റെ അടുത്തേക്ക് അവര് ഒരിക്കലും എത്തുകയില്ല എന്ന് പറയുന്നു. പക്ഷെ ഒരു കരുണാമൂർത്തിയായിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ഭഗവാൻ പറയുന്നത്? അത് ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഇവർ ജന്മം തോറും രാക്ഷസീയ ഗുണങ്ങളുണ്ട് ഇവർക്ക്. അതെന്താ വെച്ചാൽ ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ടും നമ്മൾ അതിനെ തിരുത്താൻ തയ്യാറല്ല. നമ്മുടെ ആ സ്വഭാവത്തെ നമ്മൾ തിരുത്താൻ തയ്യാറല്ല. ഗുരുക്കന്മാരെ നമ്മൾ സമീപിക്കാൻ തയ്യാറല്ല. ഈ ജ്ഞാനമെല്ലാം ഭഗവാൻ ആർക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്? ഇത് നമുക്ക് വേണ്ടി വെച്ചതാണ്. എങ്കിലും നമ്മൾ അത് സ്വീകരിക്കാൻ തയ്യാറല്ല, അതിനെ വിശ്വസിക്കാൻ തയ്യാറല്ല. എല്ലാം നമുക്ക് സംശയദൃഷ്ടി മാത്രമേ ഉള്ളൂ. എന്നിരിക്കുമ്പോൾ ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് കനിയുക? ഭഗവാൻ കനിയുകയില്ല. കാരണം ഇത്രയും നമുക്ക് അവസരങ്ങൾ തരുന്നുണ്ട് ഭഗവാൻ. ഒരുപാട് അവസരങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് ജ്ഞാനമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്താ പറയുക, ഒഴികഴിവ് പറയാൻ പറ്റില്ല. കാര്യം ഈ ഭൂമിയിൽ തന്നെ ഇരുന്നു കൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുക. ഭഗവാൻ ഭക്തന്മാർക്ക് എന്ന് പറഞ്ഞ് വേറെ ഗ്രഹങ്ങളോ വേറൊരു ലോകമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. ഭഗവാന്റെ ഭക്തർ എവിടെയാണ് ഭക്തി ചെയ്യുന്നത്? ഈ ഭൂമിയിൽ ഇരുന്നിട്ട് തന്നെ, ഈ ഭൂലോകത്ത് ഇരുന്നു കൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തി ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാ അവർ ചെയ്യുന്നത്? അപ്പൊ അവർക്ക് ആ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസമുണ്ട്, ഗുരുവിനെ സമീപിക്കുന്നുണ്ട്, ജ്ഞാനം നേടിയെടുക്കുന്നുണ്ട്. അവര് ആ ഗ്രന്ഥങ്ങളെ അവർ വായിച്ചറിഞ്ഞ് അതിലെന്താണോ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പാടില്ല എന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കരുണ കിട്ടും. അല്ലാതെ നമ്മൾ ആസുരിക സ്വഭാവം പുലർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ കരുണ നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഒരിക്കലും അവർക്ക് എന്നെ പ്രാപിക്കാൻ കഴിയില്ല
കഴിയില്ല. അപ്പൊ ഇതിൽ പരം നമുക്ക് ഇനി എന്താ സങ്കടം വരാണ്ട് അല്ലെ? ഒരു മനുഷ്യനായി ജനിച്ച് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അത് പക്ഷി മൃഗാദികളെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. കാരണം അവർക്ക് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാകുകയില്ല. അപ്പൊ ഇവിടെ വീണ്ടും നരകങ്ങളെ കുറിച്ച് പറയാണ്. എങ്ങനെ ഇപ്പൊ ഭഗവാൻ പറഞ്ഞു ഞാൻ നരകത്തിലേക്ക് അവരെ തള്ളും എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നരകങ്ങൾ? ത്രിവിധം നരക സേദ്യം ദ്വാരം നാശനം ആത്മനഃ കാമക്രോധ തഥാ ലോഭസ് തസ്മാദേതത്രയം ത്യജേത്. അപ്പൊ ഇവിടെ 3 നരകത്തെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് നരകങ്ങൾ ഏതാണ്? നരകത്തിലേക്ക് കവാടങ്ങളുണ്ട്. ഏതാണത്? ഹെൽ എന്താ പറയാ, ഗേറ്റ്സ് ടു ദ ഹെൽ എന്ന് പറയും നമ്മൾ. നരകത്തിലേക്കുള്ള വാതിലുകൾ, കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ 3 കാര്യങ്ങളാണ് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിയിക്കും. അപ്പൊ ഇതെന്താ പറയണേ? നരകത്തിലേക്കുള്ള ആ വഴികളാണ് ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിയായ ആഗ്രഹം. ക്രോധം എന്ന് പറഞ്ഞാൽ ദേഷ്യം. ലോഭം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? ആഗ്രഹം. അതും ആഗ്രഹമാണ്. എന്താ പറയാ? ലോഭം എന്ന് പറഞ്ഞാൽ ധനം സമ്പാദിക്കാനുള്ള ആ മോഹം. അതായത് ഇനിയും ഇനിയും വേണം. ആ സംതൃപ്ത മനോഭാവം നമുക്ക് ഉണ്ടാവില്ല. എന്ത് കിട്ടിയാലും ആ സംതൃപ്തി വരില്ല. അത് കിട്ടുന്തോറും നമുക്ക് എന്താണ്? ആഗ്രഹം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആസുര ജീവിതത്തിന്റെ ആരംഭം കാമത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നമുക്കറിയാം എല്ലാം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? കാമത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്കിപ്പോ ചിന്തിക്കാം, എന്റെ ഉള്ളിൽ ആസുര ഗുണങ്ങൾ ഉണ്ടോ എങ്കിൽ ചിന്തിക്കണമെങ്കിൽ നമുക്ക് ആ കാമത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മള് 2-ാമത്തെ അധ്യായത്തിലെ 61, 62-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ആ 8 സ്റ്റെപ്സ് പഠിച്ചില്ലേ? അതെ, എന്താണ് പറയുന്നത്? ധ്യായത്തോ വിഷയാൻ പുംസ സംഗസ്തേഷു പജായത്തെ സംഗാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോ വിലാജായത്തെ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. അതായത് എവിടുന്ന തുടങ്ങുന്നേ? കാമത്തിൽ നിന്ന്. നമ്മൾ ഒരു കാര്യം, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ആ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിയായ ഒരു ഇഷ്ടം വരുന്നു. അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. ആ ദേഷ്യം എവിടെ എത്തും? പിന്നെ നമ്മുടെ ആ മെമ്മറി ലോസ്, അത് നമ്മുടെ ഓർമ്മ പിഴവ് ഉണ്ടാകുന്നു. പിന്നെ നമ്മുടെ ആ ഓർമ്മ പിഴവിൽ നിന്ന് ബുദ്ധി നശിക്കുന്നു. ആ ബുദ്ധി നാശത്തിൽ നിന്ന് നമ്മൾ സർവനാശം. അങ്ങനെയാണ് ആ 8 സ്റ്റെപ്സ് നമ്മൾ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എവിടെ നിർത്തണം? നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങളെ ആ ചിന്തിക്കുന്നത് എവിടെയാണോ നമ്മൾ അതിനെ ഒരുപാട് ചിന്തിച്ച് ആഗ്രഹിക്കുക അവിടെ നിർത്തണം. അല്ലാതെ നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നിർത്താന്ന് വിചാരിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് എവിടെയാണോ നമ്മൾ ചിന്ത പോകുന്നത് അവിടെ നിർത്തണം. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അത് വീണ്ടും നമ്മളെ എന്താ പറയാ, നരകത്തിലേക്കാണ് എത്തിക്കുന്നത്. അതായത് കാമം, ക്രോധം, ലോഭം നരകത്തിന്റെ കവാടങ്ങളാണ്. 3 കവാടങ്ങളാണ് ഇതൊക്കെ ഭഗവാൻ പറയാണ്. ഏതൈർവിമുക്ത കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരതി ആത്മനഃ ശ്രേയസ്തതോ യാതി പരാംഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവൻ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ആരാണോ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ, അതായത് ഒരാൾക്ക് ഇപ്പൊ കാമമില്ല, ക്രോധമില്ല, പിന്നെന്താ, ലോഭമില്ലെങ്കിൽ അദ്ദേഹം എന്താണ്? ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? ആത്മസാക്ഷാത്കാരം. അതായത് ആത്മസാക്ഷാത്കാരം പറഞ്ഞാൽ എന്താണ്? ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഒരു ആത്മാവാണ്. കാരണം എനിക്കറിയാം ഇന്നിപ്പോ ഞാൻ സ്ത്രീ ശരീരത്തിലുണ്ടെങ്കിൽ നാളെ അത് മൃഗശരീരത്തിലേക്ക് പോകും എന്റെ ആത്മാവ്. അതുകൊണ്ട് എന്റെ കയ്യിലല്ല അതൊന്നും. പക്ഷെ എന്റെ കയ്യിൽ എന്താണുള്ളത്? ഇന്നത്തെ ഈ സമയം എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അത് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഞാൻ ഏർപ്പെടുത്തുമ്പോൾ എനിക്ക് ഭഗവാൻ തന്ന ആ ബുദ്ധിയും മനസ്സും ഞാൻ ഭഗവാനിൽ ഉറപ്പിച്ച് ആ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ, ഭഗവാനിൽ ശരണം പ്രാപിക്കുമ്പോൾ, അപ്പൊ നമുക്ക് എന്താണ്? സാക്ഷാത്കരിക്കാൻ പറ്റും നമ്മളെ. പിന്നെ അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ക്രമേണ, ഭഗവാൻ അത് ക്രമേണ എന്ന് പറയുന്നു, ഒറ്റയടിക്ക് സാധിക്കില്ല. എന്താ പറയാ, നമ്മൾ ഈ ഹരിനാമം ജപം ചെയ്യുമ്പോൾ തന്നെ അത് ക്രമേണ സാധിക്കുള്ളൂ. അപ്പൊ ക്രമേണ പരമപദത്തിൽ എത്താൻ പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല. ഈ കാമ, ക്രോധ, ലോഭ നമ്മുടെ ശത്രുക്കളാണ്. അത് നമ്മളെ നരകത്തിലേക്കാണ് നമ്മളെ ചെന്നെത്തിക്കുക. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. അതാണ് പറയുന്നത്. ഈ 3ഉം എപ്പോഴാണ് നമ്മളെ ആക്രമിക്കുക, എന്താ പറയുക, നമ്മുടെ മനസ്സിൽ കയറി കൂടാൻ നമുക്കറിയില്ല, നമുക്കറിയാൻ പറ്റില്ല ഇത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധവാനായിരിക്കണം. പിന്നെ ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അതാണ്, നമ്മൾ എത്ര ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്നോ അത്രയും നമ്മുടെ ജീവിതം പരിശുദ്ധതയിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നരകത്തിലേക്ക് നമ്മുടെ വഴി ഒരുക്കാണ്. പിന്നെ എന്താ പറയാ, വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ നമ്മൾ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. എപ്പോ അനുസരിക്കാൻ കഴിയും? നമ്മൾ ഈ കാമത്തെ, ക്രോധത്തെ, ലോഭത്തെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, അപ്പൊ വൈദിക ഗ്രന്ഥങ്ങൾ എന്താണോ പറയുന്നത് അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയും. കാരണം വൈദിക ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയാണ്. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാം.
അപ്പൊ നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരണമെങ്കിൽ മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളാണ് ഇതൊക്കെ. അതായത് നമ്മളിപ്പം മൃഗങ്ങളല്ല. മൃഗങ്ങൾക്ക് എന്താണ്, അവർക്ക് തോന്നിയ പോലെ അവർ ജീവിക്കും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ എന്താണ്, നമുക്ക് ഭഗവാൻ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ ആർക്കുള്ളതാ? മനുഷ്യന്മാർക്ക്. അപ്പൊ നമ്മൾക്ക് അതിൽ എന്താണോ ചെയ്യാൻ പാടില്ല, നമ്മൾ പറഞ്ഞില്ലേ യമ നിയമങ്ങളൊക്കെ, അനുസരിക്കേണ്ട ചില നിയമങ്ങളും പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നിത്യേന പരിശീലിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ മനുഷ്യ ജീവിതം ഒരു സാഫല്യത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ ആധ്യാത്മിക ഉന്നതിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പൊ ഇതൊക്കെ അനുസരിക്കണം നമ്മൾ ധർമ്മഗ്രന്ഥങ്ങളെ. പക്ഷെ ഒരു എന്താ പറയാ, യോഗ്യനായ വിശ്വാസ്യനായ ഒരു ഗുരു മുഖാന്തരം ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവൻ വിജയം സുനിശ്ചിതം തന്നെ. ആരാണോ ഈ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്താ പറയാ, ആ കൃഷ്ണാവബോധം വരെ എത്താൻ ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അതെന്താണ്, ഭാഗ്യമുണ്ടായാൽ അത് വിജയം, അങ്ങനെയുള്ള വ്യക്തിക്ക് വിജയം സുനിശ്ചിതം തന്നെ. നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനത്തെ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞേ, എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അതൊരു വിത്തിനോടാണ്. ആ വിത്ത് വളരെ എന്താ പറയാ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഹൃദയത്തിൽ നട്ട് നമ്മൾ എങ്ങനെ വളർത്തണം? ജലസേചനം എങ്ങനെ ചെയ്യണം? ഹരിനാമത്തിലൂടെ ജലസേചനം നടത്തുമ്പോൾ എന്താണ്, ആ ചെടി വളർന്ന് അതെന്താണ്, അത് പരവ്യോമത്തിലെത്തി ഭഗവാനിൽ ശരണം പ്രാപിക്കും. അപ്പൊ ഈ വഴികളൊന്നും എന്താ പറയാ നമ്മൾ മറക്കാൻ പാടില്ല. ഇതെന്താണ് നമുക്ക് ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്, അത് നമ്മൾ അനുസരിക്കണം. അതേപോലെ യശാസ്ത്രവിധിം ഉത്സൃജ്യ വർത്തത്തെ കാമകാരതഃ ന സിദ്ധി അവാപ്നോതി ന സുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ എന്താ പറയാ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. അപ്പൊ ആർക്ക് നേടാനാവില്ല എന്ന് പറയുന്നത്? ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതിരിക്കുന്ന ആൾക്കാര്. ഇപ്പൊ ശാസ്ത്രത്തിൽ പലതും പറഞ്ഞിട്ടുണ്ടോ, പക്ഷെ അവര് പറയുന്നു ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഇതിപ്പോ ഈ ശാസ്ത്രങ്ങൾക്കൊക്കെ എന്താണ് പ്രൂഫ്? എന്താണ്? എല്ലാത്തിനും അവർക്ക് പ്രൂഫ് വേണം, എല്ലാ സംശയങ്ങളാണ്. അപ്പൊ ഇതൊന്നും വിശ്വസിക്കാതെ തന്നിഷ്ടം പോലെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ്, അവർക്ക് ഒരിക്കലും ഈ എന്താ പറയാ സുഖമോ ഒന്നും നേടാനാവില്ല, പരിപൂർണതയോ സുഖമോ ഒന്നും നേടാനാവില്ല. ഇതൊന്നും അവർ കണക്കിലെടുക്കുന്നില്ല. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണത ലഭിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയണം. അതാണ് മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് ബുദ്ധി ഉപയോഗിച്ച് എന്താണ് ചെയ്യേണ്ടത്? തന്റെ ജീവിതത്തെ സമുത്കൃഷ്ടമാക്കാൻ ഉദിക്കുന്ന നിബന്ധനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോ ആ ശാസ്ത്രങ്ങളിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതൊക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഉന്നത സ്ഥിതിയിലേക്ക് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ നരാധമന്മാരാകും. അതായത് മനുഷ്യനായി ജനിച്ചിട്ടുണ്ട് പക്ഷെ കാര്യമില്ല. അപ്പൊ നമ്മൾ അധമന്മാരാണ്, അധമന്മാർ. അതാണ് മനുഷ്യനായി ജനിച്ചിട്ട് വീണ്ടും നമ്മൾ താഴ്ന്ന നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ശാപമേൽക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ ഭഗവാനെ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ചിത്രത്തില് ദൈവാസുരങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, ദൈവിക ഗുണങ്ങളുള്ളവരും ആസുരി ഗുണങ്ങളുള്ളവരും. അതാണ് ഇതിന്റെ അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇതിൽ എന്താ കാണുന്നത്? ആദ്യത്തെ ചിത്രത്തിൽ എന്താണ്? അപ്പൊ നമ്മൾ കാണാണ് ദൈവ അസുര യുദ്ധം നടക്കുമ്പോൾ അതെവിടെയായിരുന്നു? അത് രണ്ട് ലോകങ്ങൾ തമ്മിലായിരുന്നു. രണ്ട് ലോകങ്ങളിലാണ് ഈ ദൈവമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ആസുരികമായിട്ടുള്ളതും യുദ്ധങ്ങൾ നടന്നിരുന്നത്. രണ്ടാമത്തെ ചിത്രം വരുമ്പോ എന്താണ്? രണ്ട് ലോകങ്ങൾ ആദ്യത്തെ ഇതില്. പിന്നീട് എന്തായി? ഒരേ ലോകത്തില് രണ്ട് രാജ്യങ്ങൾ തമ്മിലായി. ആര്? ശ്രീരാമനും പിന്നെ രാവണനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഒരേ ലോകമായിരുന്നു, പക്ഷെ രണ്ട് രാജ്യങ്ങളായി മാറി. മൂന്നാമത്തെ എന്താണ്? ദ്വാപര യുഗം എത്തുമ്പോഴത്തേക്ക് എന്തായി? അത് ഒരേ കുടുംബത്തിലായി. രണ്ട് രാജ്യങ്ങളിലായിരുന്നു, ആദ്യം രണ്ട് ലോകങ്ങളിൽ തമ്മിലായിരുന്നു, പിന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി, പിന്നീട് അത് എന്താ പറയാ ഒരേ കുടുംബത്തിൽ തന്നെ ഈ യുദ്ധം നടക്കാണ്. ആര്? ദേവാസുര യുദ്ധം. അതായത് ദേവ അസുര യുദ്ധം എങ്ങനെ നടക്കണേ? ഇവിടെ ഒരേ കുടുംബത്തിലാണ്. അത് നമുക്കറിയാം. അതായത് കൗരവരും പാണ്ഡവരും തമ്മിൽ ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്, പക്ഷെ ഒരേ കുടുംബത്തിലാണ് യുദ്ധം നടക്കുക. കലിയുഗത്തിൽ എങ്ങനെയാണ്? കലിയുഗത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് രണ്ട് ലോകങ്ങളും വേണ്ട, രണ്ട് രാജ്യങ്ങളും വേണ്ട, രണ്ട് എന്താ പറയുക കുടുംബങ്ങളും വേണ്ട, ഒരേ കുടുംബവും വേണ്ട. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതായത് എന്റെ ഉള്ളിൽ തന്നെ ഇപ്പോ ആസുരികമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും, ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും. അപ്പൊ ഞാൻ ഏത് ഗുണത്തിലാണോ എന്റെ പ്രവൃത്തികളും എന്റെ ആ ഒരു പ്രവൃത്തികളൊക്കെ കാണപ്പെടുന്നത്, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഞാൻ ആസുരി ഗുണത്തിലാണോ ഞാൻ ദൈവീ ഗുണത്തിലാണോ ഞാൻ നിൽക്കുന്നതെന്ന് നമുക്ക് തന്നെ വിലയിരുത്താൻ പറ്റും. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്ര വിധാനോക്തം കർമ്മ കർത്തും ഇഹാരസി. ഇവിടെ എന്താ പറഞ്ഞ? എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല
എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞതിനു ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അല്ലാതെ അതാണ് പറയുന്നത്, നമ്മൾ തന്നിഷ്ടം ചെയ്യാൻ പാടില്ല, നമ്മൾ തന്നിഷ്ടം ചെയ്യരുത്. കാരണം നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഭൂമി നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത എന്താണ് നമ്മുടെ ഒരു അതെന്ന് ഗൈഡാണ്, മാനുവൽ ആണ് നമ്മുടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഉപകരണം നമ്മൾ വാങ്ങുമ്പോൾ, ഒരു ഫ്രിഡ്ജോ ടിവിയോ വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്കൊരു യൂസർ മാനുവൽ കിട്ടും. അതിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ, നമ്മൾ മനുഷ്യരായി ജനിക്കുമ്പോൾ ഭഗവാൻ തന്നിട്ടുള്ള ഒരു മാനുവൽ ആണ്, യൂസർ മാനുവൽ ആണ് ഭഗവത്ഗീത. ഇവിടെ നീ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവാൻ. അത് നമ്മൾ കേൾക്കണം, മനസ്സിലാക്കണം. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്താണ്, ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞതിനു ശേഷം, അതുകൊണ്ടാണ് നമ്മൾ ആധ്യാത്മിക ഒരു ഗുരു നമുക്ക് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരു ഗുരു ഇല്ലെങ്കിൽ ഇത് പഠിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താണ്, ഇത് ഗുരു ഇല്ലെങ്കിൽ നമുക്കിത് പഠിച്ചാൽ മനസ്സിലാവും. കാരണം ഗുരു എങ്ങനെയുള്ളവനാണ്, അതാണ് ഗുരു എല്ലാം സത്യങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ആ യഥാപ്രകാരം എന്താണോ ഭഗവാന്റെ വാക്ക്, അത് യഥാരീതിയിൽ നമ്മുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കും ഗുരുവിന്. അതുകൊണ്ട് ആ ഗുരുവിലൂടെ നമ്മൾ മനസ്സിലാക്കി പഠിക്കണം ഇതൊക്കെ. അങ്ങനെ പഠിക്കുമ്പോൾ എന്താണ്, അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കണം, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. അപ്പൊ തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ഇവിടെ വീണ്ടും എന്താ പറയുന്നത്, ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ എന്താ പറയാ, വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര എന്താ പറയാ അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അതായത് നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഭൗതികമായി നമ്മൾ എത്ര പാണ്ഡിത്യം നേടിയാലും വിദ്യാഭ്യാസം നേടിയാലും എന്ന് വരെ നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ ജ്ഞാനം ഇല്ലയോ, അതുവരെ നമ്മൾ എന്താണ്, അപ്പൊ നമ്മൾ ആ ഒരു ബുദ്ധിശാലി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എപ്പോഴാണോ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്, അതാണ് പറയുന്നത്, ദ വൺ ഹു നോസ് സയൻസ് ഓഫ് കൃഷ്ണ ഹി നോസ് എവറിത്തിങ് എന്ന് പറയും. ആർക്കാണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാകുന്നത് അവൻ എല്ലാം മനസ്സിലായി എന്നാണ് പറയാ. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം. എത്ര ഭൗതികമായി നമ്മൾ നേട്ടങ്ങൾ നേടിയാലും ഭഗവാനെ കുറിച്ച് യഥാർത്ഥമായി മനസ്സിലാക്കണം. അപ്പോഴാണ് ഒരു വ്യക്തി എല്ലാം മനസ്സിലാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഉത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു എന്ന് നമുക്ക് വിചാരിക്കാം. എപ്പോഴാണ് ഭഗവാന്റെ ഭഗവത്ഗീതയിലൂടെ നമ്മൾ കാര്യം മനസ്സിലാക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കി തന്നിട്ടുണ്ട്. എങ്ങനെയാണ്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും അദ്ദേഹം എന്താ പറയാ ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, പിന്നെ ഭഗവാന്റെ ആ ഭക്തി സേവനത്തിൽ ഏർപ്പെടുക. അതായത് ശ്രവണമായാലും കീർത്തനമായാലും ഭഗവാന്റെ എന്തും ചെയ്യുക, ഭഗവാനെ ഓർക്കുക, അതും ആവാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്നിട്ട് ഭഗവാന്റെ ആ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ചെയ്യുമ്പോൾ ഭഗവാന് സമർപ്പിച്ച ആ ഭോഗം അത് പ്രസാദമായി നമ്മൾ സ്വീകരിച്ചു ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ആ ആത്മാവ്, നമ്മുടെ മനസ്സ്, ബുദ്ധി എല്ലാം ശുദ്ധീകരിക്കപ്പെടും. അതാണ് ഭഗവാൻ എന്താ പറയാ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ള കാര്യം. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാള് വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ആരാണോ ഈ ഭക്തിയുടെ സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാള്, അപ്പൊ അദ്ദേഹം വൈദിക സാഹിത്യങ്ങളെല്ലാം വേണ്ടുവണ്ണം പഠിച്ച ആളാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറയുന്നുണ്ട്. അതേപോലെ നമുക്ക് ഈ മനുഷ്യന്മാർക്ക് എന്താ വെച്ചാൽ, നമ്മൾ എന്താണ് ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് 4 രീതിയിലുള്ള ദോഷങ്ങളുണ്ട്. എന്താണത് 4 രീതിയിലുള്ള ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മനാ നമുക്കുള്ളതാണത്. അതെന്താണ്, അത് ആദ്യത്തേത് അപക്വമായ ഇന്ദ്രിയങ്ങള്. അതെന്താ നമ്മൾ പറയാ, ഇംപെർഫെക്റ്റ് സെൻസസ് എന്ന് പറയും. അതായത് അപക്വമായ ഇന്ദ്രിയങ്ങൾ, അപരിപൂർണ, അതായത് പൂർണ്ണത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ കണ്ണുകൾ ചർമ്മചക്ഷുസാണ്, എത്ര കാണാൻ പറ്റും അത്രേ കാണുള്ളൂ. അതിൽ എന്താ പറയാ ഒരുപാട് ചെറുതായതും ഒരുപാട് ദൂരെയുള്ളതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്താ പറയാ അപക്വമായ ഇന്ദ്രിയങ്ങൾ, അപരിപൂർണമായ ഇന്ദ്രിയങ്ങൾ. രണ്ടാമത്തേത് വഞ്ചന പ്രവണത, അതായത് ചീറ്റിംഗ് പ്രൊപ്പൻസിറ്റി എന്ന് പറയും. നമ്മൾ വഞ്ചന, അതായത് മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ഒരു പ്രവണത നമ്മളിലെ ആദ്യമേ ജനിക്കുമ്പോൾ തന്നെ അത് ഉണ്ടാവും. ചെറിയ തോതിലെങ്കിൽ ചെറിയ തോതിലും കൂടി നമുക്കത് ഉണ്ടായിരിക്കും. അതാണ് വഞ്ചന പ്രവണത. മൂന്നാമത്തെ തെറ്റു വരുത്താനുള്ള പ്രവണത, അതായത് കമ്മിറ്റിംഗ് മിസ്റ്റേക്ക് എന്ന് പറയും. നമ്മൾ സ്വാഭാവികമായും തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് പറഞ്ഞില്ലേ ഭഗവാൻ, അക്ഷരം എന്ന് പറയുമ്പോൾ ഭൗതികതയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തെറ്റുകൾ സംഭവിക്കും, പക്ഷെ ആധ്യാത്മികതയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തെറ്റുകൾ സംഭവിക്കാൻ വഴിയില്ല. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ തെറ്റു വരുത്താനുള്ള പ്രവണത മൂന്നാമത്തെ. നാലാമത്തേത് വ്യാമോഹം, ഇല്യൂഷൻ എന്ന് പറയും. അപ്പൊ വ്യാമോഹം എന്ന് പറഞ്ഞാൽ തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പൊ എന്താണ്, ആദ്യത്തേത് അപക്വമായ ഇന്ദ്രിയങ്ങളുണ്ട്, രണ്ടാമത്തേത് വഞ്ചനാ പ്രവണത ഉണ്ട് നമുക്ക്,
പിന്നെ എന്താണ് നമുക്ക് തെറ്റു വരുത്താനുള്ള പ്രവണത, വ്യാമോഹം. ഈ 4ആണ് നമുക്കുള്ള ദോഷങ്ങൾ. ഇത് ജന്മനാ മനുഷ്യർക്കുള്ള 4 തരത്തിലുള്ള ദോഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ പറയണം നമ്മുടെ വീഴ്ചയ്ക്കുള്ള കാരണങ്ങൾ എന്താണ്. എന്താണ് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം? അതായത് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം എന്ന് പറഞ്ഞാൽ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പും അനാദരവും പിന്നെ വിശ്വാസം ഇല്ലായ്മ. ഇതാണ് നമ്മുടെ ആ വീഴ്ചയ്ക്കുള്ള കാരണങ്ങൾ. ഏതാണ്? വൈദിക ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പും അനാദരവ്, റെസ്പെക്ട് ഇല്ല, ആ ഗൗരവത്തോടെ നമ്മൾ അതിനെ കാണുന്നില്ല, പിന്നെ വിശ്വാസമില്ല. അപ്പൊ ആ വൈദിക ഗ്രന്ഥങ്ങളെ നമ്മൾ വിശ്വാസത്തോടെ ആദരവോടുകൂടി നമ്മൾ കാണണം. അങ്ങനെ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ വീഴ്ചയ്ക്കുള്ള കാരണം എന്ന് പറയുന്നു. അപ്പൊ ഈ ഭഗവാന്റെ ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? സൂര്യനെ പോലെയാണ്. അപ്പൊ സൂര്യനുള്ളിടത്ത് ഇരുട്ടുണ്ടാവില്ല. ഇരുട്ടെന്ന് പറയുന്നത് എന്താണ്? അന്ധകാരം എന്ന് പറഞ്ഞാൽ അത് അന്ധകാരം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. അപ്പൊ ഭഗവാന്റെ മായാശക്തി എന്താണ്? ഇരുട്ടാണ്. അത് കാരണം നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ ഈ ഗുണങ്ങളാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ദുഃഖം മൂലം നമ്മൾ ഇവിടെ തന്നെ വീണ്ടും വീണ്ടും ജനിക്കുകയാണ്. അതുകൊണ്ട് ഈ മായാശക്തി നമ്മളെ ഇവിടെ ഈ ഭൗതികതയിൽ ഇരുത്താണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും നമ്മളെ കുടുക്കിയിടാണ് ഇവിടെ. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ ഏത് പ്രൊട്ടക്ഷനിലാണ്? അപ്പൊ നമുക്ക് ദൈവത്തിന്റെ, അതായത് നമ്മൾ ദൈവീ ശക്തി, ഭഗവാന്റെ ആ ദൈവീ ശക്തി, ആന്തരിക ശക്തി നമ്മളെ സംരക്ഷിക്കുന്നു. അതുവരെ നമ്മളത് സംരക്ഷിക്കില്ല. അപ്പൊ നമ്മൾ ഈ ഭഗവാന്റെ ഒന്നുകിൽ നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലാവണം, അതായത് ദൈവീ ശക്തിയിലെ, അല്ലാന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മായാശക്തിയുടെ സംരക്ഷണത്തിലാവണം. അപ്പൊ മായാശക്തിയുടെ സംരക്ഷണത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ബദ്ധാത്മാരാകാണ്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുകയാണ്. കാരണം നമുക്ക് മോഹങ്ങൾ വരികയാണ്, ആഗ്രഹങ്ങൾ വരികയാണ്. നമ്മൾ ഈ ഗുണങ്ങളിൽ എന്താ പറയാ, ആ ഗുണങ്ങളുടെ സമ്പർക്കത്താൽ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായി വരുന്നു. അപ്പൊ ഭഗവാൻ എന്ന വെളിച്ചം, അതായത് ഭഗവത്ഗീത എന്ന വെളിച്ചം, അത് നമുക്ക് കിട്ടുമ്പോൾ എന്താണ്? നമുക്ക് അവിടെ മായയുടെ, അതായത് ഭഗവാന്റെ ആ മായാശക്തിയുടെ പ്രഭാവം നമുക്ക് ഉണ്ടായിരിക്കില്ല. അവള് നമ്മളെ വെറുതെ വിടും. അപ്പൊ എന്താണ്? നമുക്ക് ഭക്തി ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത് യഹാൻ സൂര്യ തഹാൻ നഹി മായാര അധികാർ. എവിടെ ഭഗവാനുണ്ടോ, എവിടെ സൂര്യനുണ്ടോ, അവിടെ ഇരുട്ടില്ല. അതേപോലെ എവിടെയാണോ ഭഗവത്ഗീത എന്നുള്ള ആ വെളിച്ചം നമ്മുടെ കയ്യിലുണ്ടോ, അപ്പൊ നമുക്ക് ഇരുട്ടിൽ നമുക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. ഓക്കെ, നമുക്ക് ആ സ്റ്റോറി പറയാപ്പോ. ഏതാണ്? സതീദേവി. ഇതിപ്പോ എന്താ, ഈ ഒരു കഥയാണ്. പ്രജാപതി, ദക്ഷ പ്രജാപതി നിങ്ങളൊക്കെ കേട്ട് കാണും, ഭാഗവതത്തിലുണ്ട്. അപ്പൊ ഈ ശിവനെ കല്യാണം കഴിക്കുന്നതാണ് സതീദേവി. ആ ശിവന്റെ ഭാര്യയാണ് സതീദേവി. സതീദേവിയുടെ അച്ഛനാണ് ദക്ഷ പ്രജാപതി. ഈ ദക്ഷ പ്രജാപതി ആരാണ്? ബ്രഹ്മാവിന്റെ മകൻ തന്നെയാണ്. അപ്പൊ ഈ എന്താ പറയാ, ശിവനെ കല്യാണം കഴിച്ചതിൽ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല ഈ ദക്ഷ പ്രജാപതിക്ക്. മകള് സതീദേവി ശിവനെ കല്യാണം കഴിക്കുന്നതിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛന്റെ ആ ഒരു ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് ശിവനെ കല്യാണം കഴിക്കുന്നത് സതീദേവി. അപ്പൊ ഒരു ദിവസം എന്താണ്, അവിടെ ഒരു യാഗം നടക്കുന്ന സമയത്ത് അവിടെ ശിവൻ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവിടെ ബ്രഹ്മാവും ഉണ്ടാവും, എല്ലാ ദേവന്മാരും ഉണ്ടാവും. അവിടേക്ക് ദക്ഷ പ്രജാപതി വരികയാണ്. അപ്പൊ ഈ ദക്ഷ പ്രജാപതിക്ക് ഒരുപാട് അഹങ്കാരമാണ്. ഈ ഞാൻ എന്റെ എന്നുള്ള ഒരുപാട് അഹങ്കാരം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും എന്താ പറയാ, എന്നെ ബഹുമാനിക്കണം, എന്നെ എല്ലാവരും ആദരവോടെ എന്നെ നോക്കണം, എഴുന്നേറ്റ് നിൽക്കണം എന്നെ കാണുമ്പോൾ, അങ്ങനെയുള്ള ആ ഒരു പ്രതീക്ഷകളാണ് ഈ ദക്ഷ പ്രജാപതിക്ക്. അപ്പൊ അങ്ങനെ ഒരു യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ദക്ഷ പ്രജാപതി വരുമ്പോൾ അവിടെ ശിവൻ ഇരിക്കുന്നുണ്ടാവും, മരുമകനാണല്ലോ. പക്ഷെ ശിവൻ എഴുന്നേറ്റ് നിൽക്കില്ല. അതായത് അമ്മായിയച്ഛൻ വരുമ്പോ എഴുന്നേറ്റ് നിന്നില്ല. അപ്പൊ ആദരവോടെ എഴുന്നേറ്റ് നിന്നില്ല എന്നുള്ള കാര്യം ആ ദക്ഷ പ്രജാപതിക്ക് ദേഷ്യം വരാണ്. അവിടെ ബ്രഹ്മാവും എഴുന്നേറ്റില്ല, ബാക്കിയുള്ളവരെല്ലാം ദക്ഷ പ്രജാപതിയെ കണ്ട വശം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചു. പക്ഷെ ബ്രഹ്മാവ് ചെയ്തില്ല. ബ്രഹ്മാവ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എന്താ വെച്ചാൽ അച്ഛനാണ്. അപ്പൊ അച്ഛൻ അത് ചെയ്യേണ്ട കടമയില്ല. പക്ഷെ മരുമകൻ അങ്ങനെയല്ലല്ലോ. പക്ഷെ ശിവൻ എഴുന്നേറ്റ് നിന്നില്ല എന്ന കാര്യം ദക്ഷ പ്രജാപതിക്ക് വളരെയധികം ദേഷ്യം വന്നു. ആദ്യമേ ദേഷ്യമുണ്ട്, അതായത് സതീദേവി ശിവനെ കല്യാണം കഴിച്ചത് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അപമാനം സഹിക്കാൻ പറ്റിയില്ല ആർക്ക്? ദക്ഷ പ്രജാപതിക്ക്. അപ്പൊ ദേഷ്യം വരാണ് മരുമകനോടും. അപ്പൊ ആ ഒരു പക മനസ്സിലുണ്ടായിട്ട് ഈ ദക്ഷ പ്രജാപതി എന്താ ചെയ്യുന്നത്? ഒരു യജ്ഞം നടത്താണ്, അത് യാഗം നടത്താണ്. യാഗം നടത്തിയിട്ട് മനഃപൂർവ്വം മകളെയും മരുമകനെയും വിളിക്കുന്നില്ല, അവിടെ എന്താ പറയാ ക്ഷണിക്കുന്നില്ല. അപ്പൊ ഈ രണ്ടുപേരും ക്ഷണിക്കാണ്ട് അവിടെ യാഗം നടത്താണ്. അപ്പൊ അവിടെ എല്ലാവരും എത്തിച്ചേർന്നു. അപ്പൊ ഈ സതീദേവി ശിവന്റെ അടുത്തിരിക്കുമ്പോ ഇങ്ങനെ കാണാണ്, ഓരോരുത്തരും അണിഞ്ഞൊരുങ്ങി ആ യാഗത്തിലേക്ക് പോവാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരും പോകുന്നത് കാണുമ്പോ ഈ സതീദേവി ചോദിക്കും, നിങ്ങളൊക്കെ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കും. അപ്പൊ അവരൊക്കെ പറയും, അറിഞ്ഞില്ലേ, ഞങ്ങൾ എന്താ പറയാ, സതീദേവിയുടെ അച്ഛൻ നടത്താണല്ലോ യാഗം, അപ്പൊ എന്താ ക്ഷണിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ വളരെയധികം വിഷമം തോന്നാണ് സതീദേവിക്ക്. സ്വന്തം അച്ഛൻ മകളെയും മരുമകനെയും ക്ഷണിക്കാതെ ബാക്കി എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊരു ദുഃഖമായി തോന്നും, വളരെ വിഷമം തോന്നും. കാരണം എല്ലാവരും പോവാണ് അച്ഛന്റെ അടുത്തേക്ക് ആ യാഗത്തിൽ പങ്കുകൊള്ളാൻ. പക്ഷെ എനിക്ക് പോകാൻ കഴിയുന്നില്ല, കാരണം എന്നെ ക്ഷണിച്ചിട്ടില്ല അച്ഛൻ. അപ്പൊ ശിവനോട് പറയും, ആഗ്രഹം പ്രകടിപ്പിക്കും. അതായത് എനിക്കും പോകണമെന്നുണ്ട്, ആ അച്ഛന്റെ യാഗത്തിൽ പങ്കുകൊള്ളുന്നുണ്ട് എന്ന് പറയും. അപ്പൊ ശിവൻ പറയും, വിളിക്കാത്തടുത്ത് നമ്മൾ പോകാൻ പാടില്ല.
അപ്പൊ അത് അപമാനത്തിന് തുല്യമാണ്. അപ്പൊ പോകാൻ പാടില്ല എന്ന് ശിവൻ എന്താ പറയുക സതീദേവിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പക്ഷെ സതീദേവിക്ക് വീണ്ടും വീണ്ടും പോകാനുള്ള ആഗ്രഹം വരികയാണ്. കാരണം അച്ഛനല്ല. അപ്പൊ സതീദേവി പറയാണ്, സ്വന്തം അച്ഛന്റെ വീട്ടിലേക്ക് പോകാൻ എന്തിനാണ് നമുക്കൊരു ക്ഷണം? അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാലോ, എന്റെ അച്ഛനല്ലേ, എന്റെ അച്ഛൻ ഇപ്പൊ എന്നെ ക്ഷണിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോകണമെന്ന് വളരെയധികം ആഗ്രഹം തോന്നാണ്. അപ്പൊ ശിവൻ പിന്നീട് അവസാനം സമ്മതിച്ചു കൊടുക്കാണ്. സതീദേവിയുടെ അത്രയും ആഗ്രഹം ഇത്രയും ആഗ്രഹം പ്രകടിപ്പിച്ചില്ലെന്ന് പറഞ്ഞ് സതീദേവിയോട് പോകാൻ പറയാണ്. അങ്ങനെ സതീദേവി ആ യാഗത്തിലേക്ക് വരാണ്. ക്ഷണിക്കാത്ത ആ യാഗത്തിലേക്ക് സ്വന്തം അച്ഛന്റെ അതിലേക്ക് വരാണ്. അവിടെ വരുമ്പോ എല്ലാ ദേവന്മാരുണ്ട്, ശിവൻ ഒഴികെ. കാരണം ശിവനെ ക്ഷണിച്ചിട്ടില്ല. അപ്പൊ ശിവൻ ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. സതീദേവി അവിടെ എത്തി. പക്ഷെ സതീദേവി അവിടെ എത്തിയപ്പോ ആ സന്തോഷത്തില് അമ്മയും സതീദേവിയുടെ അമ്മയും പെങ്ങന്മാരെല്ലാം ആ സതീദേവിയോട് കണ്ട് സന്തോഷത്തിന് എന്താ പറയാ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ ആ ദക്ഷ പ്രജാപതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അവരൊക്കെ എന്താ പറയാ അവരൊക്കെ നിഷേധിക്കുകയാണ്. അവരാരോടും മിണ്ടാൻ പറയില്ല, സതീദേവിയോട് മിണ്ടരുത് എന്ന് പറയാണ്. അപ്പൊ സതീദേവി ഒറ്റപ്പെടാണ്. ആ യാഗത്തിൽ ചെന്നിട്ട് ഒറ്റപ്പെടും. കാരണം ക്ഷണിക്കാതെ ചെന്നതാണ് സതീദേവി. അവിടെ ഒറ്റപ്പെടാണ്. അവിടെ അമ്മയാവട്ടെ അവിടെ വിലക്ക് എന്താ പറയാ വിലക്ക് കൊടുക്കാണ്. അതായത് വിലക്കാണ് ആ അമ്മയോടും ആ പെങ്ങന്മാരോടൊക്കെ സതീദേവിയോട് മിണ്ടാൻ പാടില്ല എന്ന് വിലക്കാണ് ആര്? ദക്ഷ പ്രജാപതി. അങ്ങനെ ആരും സതീദേവിയോട് മിണ്ടുന്നില്ല. സതീദേവി അവിടെ ചെന്നിരുന്നു. പക്ഷെ ഈ ദക്ഷ പ്രജാപതി എന്ത് ചെയ്തു? യജ്ഞശിഷ്ട എന്ന് നമ്മൾ പറയും. അതായത് യജ്ഞത്തിന്റെ ആ ഉച്ഛിഷ്ടം എല്ലാവർക്കും വെക്കും, യജ്ഞശിഷ്ടം വെക്കും. ആ യജ്ഞശിഷ്ടം വെക്കുമ്പോൾ എല്ലാവർക്കും വെച്ചു, പക്ഷെ ശിവന് വെച്ചില്ല. അപ്പൊ ശിവന് വെച്ചില്ല മനഃപൂർവ്വമാണ്. അതായത് ശിവനെ അപമാനിക്കണം എന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ സ്വന്തം ഭർത്താവിനെ അച്ഛൻ ഇത്രത്തോളം വെറുക്കുന്നു, എന്റെ സ്വന്തം ഭർത്താവിന് ഇത്രമാത്രം അപമാനം ഏൽക്കുന്നു, അത് എന്താ പറയാ കണ്ണോടെ കാണാൻ കഴിഞ്ഞത് സതീദേവിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. തിരിച്ചു അങ്ങോട്ട് പോകാനും തോന്നിയില്ല ശിവന്റെ അടുത്തേക്ക്. കാരണം ശിവൻ ഒരുപാട് പോണ്ട എന്ന് പറഞ്ഞിട്ടും സതീദേവി തന്നിഷ്ടം പോലെ ഇറങ്ങി വന്നതാണ്. എനിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ ശിവൻ അവസാനം സമ്മതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോ ഈ അപമാനം സഹിക്കാൻ പറ്റാണ്ട്, അതായത് എന്റെ ഭർത്താവായ ശിവനെ ഒട്ടും തന്നെ എന്റെ അച്ഛൻ മാനിക്കുന്നില്ല എന്ന ആ ഒരു വിഷമം കൂടിയായപ്പോ സ്വയം എന്താണ് ആ അഗ്നി ഉണ്ടാക്കി. ആ അഗ്നിയെ സൃഷ്ടിച്ച് ആ സതീദേവി എന്താണ് അഗ്നിക്ക് ആത്മാഹുതി ചെയ്യാണ്. അഗ്നിയിലെ ചെന്ന് ചാടാണ്, ആത്മാഹുതി ചെയ്യാണ് സതീദേവി. ഈ കാര്യം അറിഞ്ഞ വശം എന്താ പറയാ ശിവന് സഹിക്കാൻ പറ്റില്ല. ശിവന് വളരെയധികം ദേഷ്യം വരും. സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടു, അതിന് കാരണമായത് സ്വന്തം അച്ഛൻ തന്നെ, അതായത് മകളുടെ സ്വന്തം ഭാര്യയുടെ അച്ഛൻ തന്നെ എന്നും പറഞ്ഞ് ദേഷ്യം വന്ന് അവിടെ എന്താ ചെയ്യുന്നത്? ശിവന്റെ ഒരു മനസ്സുകൊണ്ട് ഒരു രൂപത്തെ സൃഷ്ടിക്കുകയാണ്. വീരഭദ്ര എന്നൊരു അവതാരത്തെ സൃഷ്ടിക്കുകയാണ്. സൃഷ്ടിച്ചപ്പോ ആ വീരഭദ്രനോട് പറയാണ് ദക്ഷനെ അവിടെ എന്താ പറയാ ആ യാഗത്തെ ചെന്ന് അലങ്കോലാക്കാൻ. അപ്പൊ ആ ശിവന്റെ ആ വീരഭദ്ര എന്നുള്ള അവതാരം വന്നിട്ട് ഈ ദക്ഷ പ്രജാപതി നടത്തിയിരുന്ന ആ യാഗം മൊത്തം അലങ്കോലാക്കിയിട്ട് ആ എന്താ പറയാ ദക്ഷ പ്രജാപതിയുടെ കഴുത്ത് വെട്ടി മാറ്റാണ് ഭഗവാൻ. എന്താ പറയാ ആ കഴുത്ത് വെട്ടി മാറ്റാണ്. അപ്പൊ അങ്ങനെ ദക്ഷ പ്രജാപതിയുടെ കഴുത്ത് നഷ്ടപ്പെടാണ്, കഴുത്ത് ഇല്ലാണ്ടാവാണ്. എന്നിട്ട് ആ സമയത്തേക്ക് ഉടനടി അവിടെ എല്ലാവരും വരികയാണ്. എന്താ പറയാ ബ്രഹ്മാവുണ്ട് അവിടെ, പിന്നെ വിഷ്ണു വരികയാണ്. എല്ലാവരും വന്ന് ശിവനെ സമാധാനപ്പെടുത്താണ്. ശിവനെ സമാധാനപ്പെടുത്തിയിട്ട്, കാരണം കഴുത്ത് പോയത് നമുക്ക് തിരിച്ചു എടുക്കാൻ പറ്റില്ലല്ലോ. അവസാനം ശിവൻ എന്താ പറയാ ശിവൻ സമാധാനപ്പെട്ട് ദയവ് കാണിക്കുകയാണ്. ആരോട്? ഈ ദക്ഷ പ്രജാപതിക്ക് ഒരു ദയവ് കാണിച്ചിട്ട് അവസാനം ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കാണ്. ആർക്ക്? സ്വന്തം ഭാര്യയുടെ അച്ഛന് ആടിന്റെ തല വെച്ചു കൊടുക്കണം. അങ്ങനെയാണ് അതാ നമ്മൾ പറയുന്നത് ശിവൻ എത്രമാത്രം ഒരു കരുണ അവസ്ഥയിലായിരുന്നു. കാരണം ഒരുപാട് നിന്ദിച്ചു, അപമാനങ്ങൾ ചെയ്തു ദക്ഷ പ്രജാപതി, എന്താ പറയാ ഭാര്യയുടെ അച്ഛൻ. പക്ഷെ എങ്കിലും അതെല്ലാം സമാധാനപ്പെട്ട് സഹിക്കുകയായിരുന്നു ശിവൻ. പക്ഷെ ഈ അഹങ്കാരത്തിന് നമ്മൾ പറയില്ലേ, ഈ അസുരമായ ഗുണങ്ങള് അത് അങ്ങേയറ്റം കയറുമ്പോ എന്താണ്? അപ്പൊ അവിടെ അതിനെ നമ്മൾ ആ അധർമ്മത്തെ നമ്മൾ ഇല്ലാണ്ടാക്കണം. അതുകൊണ്ടാണ്. അപ്പൊ അത് മറ്റുള്ളവർക്ക് ഒരു പാഠം കൂടിയാണ്. അപ്പൊ അങ്ങനെ ദക്ഷ പ്രജാപതിക്ക് തിരിച്ചറിവ് കിട്ടാണ്. അങ്ങനെ അദ്ദേഹം ശിവനിലെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോ ആ തല വെട്ടി മാറ്റി ഒരു എന്താ പറയാ ആടിന്റെ തല വെച്ചു കൊടുത്തിരിക്കുകയാണ് ശിവൻ. അങ്ങനെയാണ് ഈ കഥ, സതീദേവിയുടെ കഥയാണ് ഇത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള 66 ഗുണങ്ങൾ ഏതെല്ലാണ്? നിർഭയം, ചിത്തത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്,
സർവ്വജീവികളോടും കാരുണ്യം, ലാഭമില്ലായ്മ, ലോഭമില്ലായ്മ. ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസുര അസൂയ, ബഹുമതി, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. വാത്സല്യമില്ലായ്മ. അർജുനൻ ഏത് ഗുണത്തിലാണെന്ന് ഭഗവാൻ പറഞ്ഞത്? ദൈവിക ഗുണത്തിൽ ദൈവിക ഗുണത്തിലാണ്. ശ്ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? അസുരജീവനത്തിൽ അസുരജീവഗണങ്ങൾ അനേകം തവണ ആസുര പ്രകൃതക്കാരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഗർവം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അതെ, പാരുഷ്യം, അപക്വമായി. ഓക്കെ. നരകത്തിന്റെ 3 വാതിലുകൾ ഏതൊക്കെയാണ്? കാമം, കവാടങ്ങൾ. ക്രോധം, ലോഭം. കാമം, ക്രോധം, ലോഭം. ഈ 3 ലോകം. ബദ്ധനായ ജീവാത്മാവിൻ കാണുന്ന 3 ദോഷങ്ങൾ ഏതെല്ലാണ്? 4 ദോഷങ്ങൾ. പ്രവണത, അപക്വമ, വരുത്തുവാനുള്ള പ്രവണത, വ്യാമോഹം. അതല്ല വഞ്ചന, നമ്മൾ ലാസ്റ്റ് അപക്വമായ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങൾ, ധർമ്മഗ്രന്ഥങ്ങളോടുള്ള ആ വിശ്വാസമില്ലായ്മ. ലാസ്റ്റ് പറഞ്ഞില്ലേ നമ്മള് കാര്യങ്ങള്? വൈദിക ഗ്രന്ഥങ്ങളുള്ള വെറുപ്പ്, അനാദരവ്, വിശ്വാസമില്ലായ്മ. അതാണ്. അതെ, ആ 3 കാര്യങ്ങളാണ് പറയുന്നത്. അതാണ്. പിന്നെന്താണ്? പിന്നെ മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? വൈദിക ബന്ധങ്ങളോടുള്ള ഗ്രന്ഥങ്ങളോട് വെറുപ്പ്, അനാദരവ്, വിശ്വാസമില്ലായ്മ. വിശ്വാസം, വ്യാമോഹം. അതെ. അല്ല, ഞാൻ പറഞ്ഞ തെറ്റാണ് കേട്ടോ. ആദ്യം പറഞ്ഞത് കറക്റ്റ് ആണ്. 3 ദോഷങ്ങൾ അതാണ് കേട്ടോ. ആ അപക്വമായ ഇന്ദ്രിയങ്ങളും അതൊക്കെ തന്നെയാണ്. അപക്വമായ ഇന്ദ്രിയങ്ങളും അതിന് 3 ചോദിച്ചിട്ടില്ല, 4 ദോഷങ്ങളല്ല, 3 ദോഷങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപക്വമായ ഇന്ദ്രിയങ്ങള്, പിന്നെന്താ പറയാ, നമ്മൾ ആ തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത, പിന്നെ വ്യാമോഹം, അതൊക്കെ തന്നെ. അതിൽ 3 കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അത് ശരിയാണ്. മനുഷ്യ സമൂഹത്തിലെ എല്ലാതരം വീഴ്ചകൾക്കും കാരണമാണ് ഇതിലാണ് അത് മറ്റേത് നമ്മൾ പറഞ്ഞത്. വൈദിക ഗ്രന്ഥങ്ങളോട് വെറുപ്പ്, അനാദരവ്, വിശ്വാസമില്ലായ്മ. ഇത് ഇതിലാണ് കേട്ടോ. അറിവില്ലായ്മ. അതെ, അത് ഇതിലാണ്. അത് ഈ 7ാമത്തെ ചോദ്യത്തിനാണ്. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിക്കാനും ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും ഉപദേശിച്ചു. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? നമ്മളുടെ ഉള്ളിൽ തന്നെ. ആര് തമ്മിലാണ്? നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെ. എന്താ കാരണം? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതെ, നമ്മളിൽ തന്നെ ആസുരികമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും, നമ്മളിൽ തന്നെ ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?